ಅಧ್ಯಕ್ಷ ഞങ്ങളെല്ലാവരും ഉപേനായി അബ്ദുൽ റാസി ഡക്കിസ്റ്റാർ ഇയാൾ ഞങ്ങൾ വേദിക്കലുണ്ട് ഇയാൾ വക്പിടി വിഷയത്തിൽ ഭാരി നല്ല സറാക്കിയിട്ടുണ്ട് അയാൾക്കും ഞങ്ങളെല്ലാവരും ಪರವಾಗಿ ಕಲ್ಪನೆ ಮಾಡಬೇಕು ಈ ಒಂದು ಕಾರ್ಯಕ್ರಮ ಇಂದು ರೂಪಿರಾಕೊಂಡು ಪ್ರಯತ್ನ ಪಟ್ಟು ಹಾಕಿದ್ದಾರೆ ഞങ്ങളെ ಕೋಶಾಧಿಕಾರಿ ನಿಸಾರ್ ಎಫ್ ಮೊಹಮ್ಮದ್ ಅಯ್ಲು ഞങ്ങളെ ವೇದಿಕೆಯುಂಟು ಅಯ್ಲಕ್ಕೂ ഞങ്ങളെല്ലാവരും ಪರವಾಗಿ ಕಲ್ಪನೆ ಮಾಡಬಚ್ಚುന്നിಲ್ಲ ഇന്ന് ഞങ്ങളെ ಗೌರವ ಅಧ್ಯಕ್ಷರಾಯಿತು മർഹൂം ഞങ്ങളെ മുഹമ്മദ് കുഞ്ചത്തബ അയാൾ എപ്പോൾ ഞങ്ങളെ നിരൂപണ ആക്കോ റെഡിക്கிறார் അയാൾ ഞങ്ങളെല്ലാവരും വിട്ടിട്ട് പോയി അകലി അയൽക്കായിട്ട് അതിൽ ആസ്കർ പഠിച്ചോണ്ട് നെല്ലാക്കಟ್ಟು ഞങ്ങളെല്ലാം ദൂവർക്കും അയൽ അതേപോലെ ഇന്ന് ഞങ്ങൾ ഗൗരവത്തിട്ട് ഈ ಕಾರ್ಯಕ್ರಮ ನಿರೂಪಣಾಕಿಂಟು ಯೂಸುಫ್ ಅಖ್ತರ್ ಸರ್ ಅಯಲ್ಕ್ಕೂ ഞങ്ങളെല്ലാവരും ಪರವಾಗಿ ಗಲ್ಬರಂಜಿ ಮರಹಾಬಚ್ಚೊಂದುಂಟುಲ್ಲ ಹಾಜರ್ ಸ್ಟೇಜಿಗೆ ಬರು ಹಾಜಿ MH ಮೊಯ್ದೀನ್ ಅಡ್ಡೂರು ಏಳೈತಿ ಕಡೆ ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆಡೆ ಮದ್ರಸಾ ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಅಸೋಸಿಯೇಷನ್ ಅಧ್ಯಕ್ಷ ಆಯ್ತು ಕಡೆಯಲ್ಲಿ ಮದ್ರಸത്തെ ಏಳುವಾರಿ അങ്ങനത്തെ ഏഴ് ഈ തുടക്കത്തിലേക്ക് ഏഴുക്ക് ഞങ്ങൾ മേൽത്തന്നെക്ക് ഞങ്ങളെല്ലാവരും പരമായിട്ട് കൽപ്പന പറഞ്ഞ് മറപറ്റൊന്നിട്ടില്ല അതേപോലെ ഇതിൻ്റെ കൂടി വന്നിട്ട് ഞങ്ങൾ ഈ ലേസ് ചെണ്ടാക്കി തൻ്റെ എല്ലാവർക്കും എനി മുഹമ്മദ് ഉണ്ട് ഹുസൈൻ കാട്ടിബല്ല ലത്തീഫ് ഹനീഫ് മുഹമ്മദ് ഹനീഫ് അബ്ദുൽ ഖാദർ അബ്ദുൽ ഖാദർ സണ്ണബൈല് റഫീഖ് യാക്കൂബ് ಹನೀಫ್ ಎಲ್ಲರಿಗೂ ನಾಳೆ ಗ್ರೂಪ್ ಜೀಸನ್ ಅಲಿ ಲಾಯರ್ ಅಬ್ದುಲ್ ರಹಮಾನ್ ಎಲ್ಲರಿಗೂ ನಾನು ಈ ಬಂದಕ್ಕೆ ಎಲ್ಲರಿಗೂ ಗಲ್ಬರಂಜೆ ಮರಬಚ್ಚೊಂದುಂಟು ಈ ಕಾರ್ಯಕ್ರಮ ಇನ್ನು ಮುಂದೆ ನಡ್ಬಾರ್ದು ഞങ്ങൾ ಅಧ್ಯಕ್ಷರು ಕೋರಿಟ್ಟು ಇನ್ಶಾಅಲ್ಲಾ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್ എല്ലാവരും മറകപ്പെട്ടു ഞങ്ങളുടെ പ്രധാന കാര്യദർശി ഇബ്രാഹിം നടുപ്പാട്ടോ അയാൾ ഞങ്ങൾ എല്ലാവരും പുറവായിട്ടും ഇന്നത്തെ പുറവായിട്ടും അയാൾ മറകപ്പെട്ടൊന്നുകൊണ്ടില്ല ഞങ്ങൾക്ക് സഹകാരാക്കണം ഇന്നത്തെ ഉദ്ഘാടനം ആക്കിയത് ಹಾಜಿ MH ಮೊಯ್ದೀನ್ ಅಡ್ಡೂರು ಅಧ್ಯಕ್ಷರು ದಕ್ಷಿಣ ಜಿಲ್ಲಾ ಮದ್ರಸ ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಅಸೋಸಿಯೇಷನ್ ಅയാൾ ಬಂದರು അയാൾ നോമ്പുറവർ നല്ലൊരു കാര്യക്രമത്തിൽ ഇണ്ടൊരു എല്ലാവരും ഞങ്ങൾ മൂമിനായ ഞങ്ങൾ സഹോദരന്മാർ വന്ന് എത്തിരാറ് അൽഹംദുലില്ലാ ഇന്നത്തെ ഈ നോമ്പുറ കാര്യക്രമത്തോ ഒരു ഉദ്ഘാടനಕ್ಕೂ ಅವಕಾಶ ತಂದಾರು അങ്ങനെ ಇಂಡರೆ നോമ്പ് തുറക്കറോ ಎಲ್ಲವರು നല്ല സ്വരായിട്ടിക്കറി എല്ലാ മൂത്തിലും ഞങ്ങളൊരു സമുദായത്തോ ഒരു നല്ലൊരു തെരുവായിട്ടിക്കറി ഇതിൽ നോമ്പുറോ ഒരു പെരുന്നാളായിട്ടിക്കറി ഞങ്ങൾ എപ്പോ ഈ ഒരു തിങ്കളത്തോರು നോമ്പുറോ ಎಲ್ಲ ಬರ್ಬತ್ತು ಎಲ್ಲರಿಗೂ ഒരു സന്തോഷത്തെ ഒരു സമയ അൽഹംദുലില്ലാ ഇതിൽ ഞങ്ങൾ നല്ലൊരു മനസ്സിൽ നല്ലൊരു നെമ്മതിൽ ഞങ്ങളുടെ ജീവന മുസ്ലിം സമുദായത്തിൽ ആവുന്നു ചെന്നിട്ട് ನಾನು പ്രത്യേകമായിട്ട് ನಾನು അള്ളാഹുറൊട്ടിക്ക് ನಾನು കേട്ടത് ഇണ്ട് ഞങ്ങൾ നല്ല നല്ല ഏത് ഞങ്ങൾ മൂമിനാകും നല്ല സ്വറാക്കും അള്ളാഹു നമുക്ക് ചെന്തന്നിര് അതിന് ഞങ്ങൾ ആക്കരുത് ഞങ്ങളുടെ കർത്തവ്യമായിട്ട് ഞങ്ങളുടെ സമുദായത്തോ ಇನ್ನು ನಾವು ಒಂದು ತಿಂಗಳತ್ತು ನೋಂಬರವರು ಸಮಯ ನಾವು ಬಂದರೆ ಎಂದಿಗೆ ಎಂದು ಕೆಟ್ಟಂಗೆ ಇಂಡು ಪಸಿ ಆಗನೆ ಚೆಲ್ಲೋದು ಅರ್ಥ ಆகும் ನಾವು ಇದ್ರ ಮುಂದಲು ನಾನು ಸಮಾಜ ಸೇರಿಟ್ಟು ಪಸಿ ಚೆಲ್ಲೋದು ಗೊಂತಿಲ್ಲ ನಾವು ಇನ್ನು ನೋಂಬು ಬರ್ಬತ್ತು ನಾವು ഞങ്ങളെ പസി എങ്ങനെ ഉണ്ട് ചെല്ലത് ഗൊന്ത ഉണ്ടായി ഞങ്ങൾ നബി ഞങ്ങൾ തെന്തಂದ್ರು ತಿರುವಾಯಿಟ್ಟು ಇಕ್ಕಡೆ നിങ്ങൾ ഈ പസി നിങ്ങൾ തിരിയുണ്ടായി ഞങ്ങൾ ഒരു തിങ്കളത്തെ നോമ്പുള്ളൂ ನಾವು ಅರ್ಥ ಆಗೋದು ഇത് ഞങ്ങൾ ഈ ഞങ്ങളുടെ കീഴിൽ ഞങ്ങൾ കഷ്ടത്തിൽ ಯಾರೆಲ್ಲ ನಾವು ಸಮುದಾಯത്തിൽ ಉಳ್ಳಾರು അങ്ങനെ പൈപ്പ് ನಾವು ಅರ್ಥ ಆಗಬೇನಾയിട്ട് ഇതൊരു തിങ്കളത്തെ ഒരു നോമ്പ് ನಾವು ಅಲ್ಲಾಹು ಎತ್ತಪಡಿ ತಂದ್ರಿ ഞങ്ങൾ ಸಮುದಾಯ ഞങ്ങൾ ಎಲ್ಲ ഒന്നായിട്ടിക്കോണം ഒരേ ക്രമത്തിലിക്കോണം ചെല്ലുന്ന ഒരു ഉദ്ദേശ ഞങ്ങൾ മോമിനായ ആവതില്ല ഒട്ടായി ഞങ്ങളുടെ സമുദായത്തിൽ വേറെ എന്തും വേണ്ട ഇതേ മയ്യാവും ഞങ്ങൾ നേരിട്ട് തീർക്കും ഞങ്ങൾ പോകേണ്ടത് ഇതിൽ പിറവായിട്ടുള്ള ఎందుకంటే ഞങ്ങൾ മനസ്സ് അപരപരായിട്ടുണ്ട് ഞങ്ങളുടെ മനസ്സ് ഒന്നാവണം ഞങ്ങൾ ഒന്നാവണം ഞങ്ങൾ സമുദായം ഒന്നാവണം മാത്ര ഞങ്ങൾ ഇന്ന് ഒന്നാവും സാധ്യത ഉണ്ട് ഞങ്ങൾ പ്രത്യേകമായിട്ട് ഞങ്ങളുടെ സമുദായത്തൊട്ടിಗೆ ഞങ്ങൾ പിരിസാക്കണം ഞങ്ങൾ ഉമ്മത്തിലിക്കണം എവിടെ പോയി മുഖമുഖ നോക്കിയിട്ട് സലാം ചെന്നിട്ട് ചിരിച്ചിട്ട് ഉത്തരം കൊടുക്കണം അത് ഞങ്ങൾ മോമിനായ ഞങ്ങൾ തിരുവായിട്ട് ഇക്കಡೆ അൽഹംദുലില്ലാ ഇന്ന് നല്ല ഞങ്ങൾ ಖಾಲಿ ದುಜಿರೆ ಅಯಲಿರೋ ಇತರ ಕಾರ್ಯಕ್ರಮ ನೋಕೋಬತ್ತು ಬರು ಸಂದೋಲ ಇಂಟು ಚಂದಂಗಿ
ಈ ಬೇರೆ ಪರಿಸ್ಥಿತಿ ಅವರು ತೆರು ಮುಂಜಾನೆ ಮಹಿಳಾ ಅವರು ಘಟಕ ಹಾಕಿತ್ತು ಆ ಮಹಿಳಾ ಘಟಕದಲ್ಲಿ ನಾನು ಒಂದು ಉಳ್ಳೆ ಲೋಕೆಟಿಕ್ ಹೊತ್ತು ಇತರ ಪೆಣ್ಣಿಗೆ ಇತರ ನಂಗಲು ಮಹಿಳಾ ಸಮಾಜದಲ್ಲಿ ಇತರ ಒಟ್ಟಾಗಿಟ್ಟು ಅದರ ഒരു ಐಡಿಯಾ ಬಂದಿಟ್ಟು ಅದು ಪೇರ್ ತಯಾರಾಗಿಟ್ಟು ಹಂಗಲೆಲ್ಲ ಒಂದಾಗಿಟ್ಟು ಹಂಗ ಅವರು ನಂಗೆ ಸಂಭ್ರಮ ಹಾಕುವ ಮುಂಜಾನೆ ಅವರು ವ್ಯವಸ್ಥೆ ಹಾಕಿರಿ ಆ ಸಂಭ್ರಮದ ನೋಕಿಟ್ಟು ನಂಗೆ ಭಾರಿ ಅವರು ಸಂತೋಷ ನಂಗಲು ಎಜುಕೇಶನ್ ನಂಗಲು മൂമിനായ മഹിള ഞങ്ങളോ മക്ക എത്ര ഒരു നല്ല നീർന്നു ಬಂದಿರಾರು എത്ര പഠിപ്പറ ഉള്ളാർ ചെന്നിട്ട് ഞങ്ങൾ ഞാൻ നോക്കിയിട്ട് ഞങ്ങൾക്ക് വിചിത്രമായി പോയിട്ട് അങ്ങനെ ഉജിര ഞങ്ങളോ ഹലിത് ಇದೆಲ್ಲ ഒരു ಸಮೀಕ್ಷೆ ಇದೆಲ್ಲ ತಿರುವಾಗಿ ஒரு பிடிக்கிற ஒரு ಅವಶ್ಯಕತೆ ಐಟಿಕ್ಕಿರಿ അതിൽ ഒരു വ്യക്തിಯು അതിൽ ಸಂಪನ್ಮೂಲ ഒരു ವ್ಯಕ್ತಿ നല്ലൊരു പഠിപ്പുற ഒരു ವ್ಯಕ್ತಿ ಐಟಿಕ್ಕಿರಿ അങ്ങനെ ಸಮುದಾಯದವರು നല്ല ರೂಪത്തിൽ നല്ല തീർಲು കൊമ്മടി ചെന്നൊരു ആശ ഉണ്ട് അങ്ങനെ മഹിളാ ഘടക ആ പെണ്ണിಗಳ ഒരു ಕಾರ್ಯಕ್ರಮ നോക്കി തങ്ങളുടെ സ്പീച്ചർ നോക്കിയിട്ട് നമുക്കൂടെ പോകും മനസ്സ് വന്നിട്ടില്ല ഇത് കണ്ടുപിടിച്ചിട്ട് ഇത് ഇത്ര ഏത് മുന്നോട്ട് കൊമ്പോ കാരണമേ നയ്യലായിട്ടിക്കറി അൽഹംദുലില്ലാ ഇന്ന് മുന്നോട്ട് ഞങ്ങള സമാജ ഞങ്ങൾ കഷ്ടത്തങ്ങളും മുന്നോട്ട് വന്നിട്ട് അകലതകളോ വ്യവസ്ഥ ആകുമ്പോൾ ഞങ്ങൾ കർത്തവ്യമായിട്ട് ഇണ്ട് ഞങ്ങളുടെ കൂട്ടി ഒരു സന്തോഷ സമയ അൽഹംദുലില്ലാ പലക്കവരെയുള്ള ഉള്ളാർ ഇന്ന് മുന്നോട്ട് ഞങ്ങളോ മോമിനായ ഒന്നായിട്ട് ഒരേ മൂത്തത് മനസ്സിൽ നല്ല തീർന്നിക്കൊണ്ട് ചെല്ലുന്ന ഒരു ആശയായിട്ട് ഇണ്ട് ഈ നോമ്പ് വ്യവസ്ഥ നാക്കി അൽഹംദുലില്ലാ ನನ್ನ ಪಲಕತ್ತು ವಿರಾಮಕರೆ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತು മുഹമ്മദ് ഷേഖ് മുഹമ്മദ് ഇർഫാനി അയലെ ഉള്ളിൽ 45 നിമിഷം ഇല്ലെന്ന് കാണണം അന്വേഷിച്ചു ആയെങ്കിൽ അയലെ ಬಗ್ಗೆ നിങ്ങൾ ആരും ചൊല്ലുണ്ടില്ല അയലെ ഞങ്ങൾ അഖില ഭാരത ಬ್ಯಾರಿ ಪರಿಷತ್ತಿಗೆ ಬಂದಿಟ್ಟು TRF എത്ര മനുഷ്യന്മാരല്ലേ ഈ വിഷയത്തിൽ അങ്ങനെ മനസ്സിൽ തിരിച്ചറിയും എന്നിട്ട് അയാൾ ഒട്ടിಗೆ നക്ക് അർത്ഥ റാലിൻ്റെ ಬಂದರು അയാൾക്ക് ನಾನು മറുപടി എന്നിട്ട് ഇന്നത്തെ ഈ ലേസിൽ അയാൾ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ട് പല കാര്യങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടല്ലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നോമ്പ് നോക്കിയിട്ട് ഭാരി ക്ഷീണം ഉണ്ടുണ്ട് ಬ್ಯಾರಿಕಡೆ ಅಲ್ಲಾಹ್ ನಂಗೆ ಆಫಿಯತ್ ತರട്ടെ. ಅಖಿಲ ಭಾರತ ಬ್ಯಾರಿ ಪರಿಷತ್ ಒಕ್ಕೂಟ ಏರ್ಪಡ್ತೀನಿ ಇಫ್ತಾರ್ മീറ്റിലായിട്ട് ഞങ്ങൾ ഉള്ളേ ആണ് ചൊന്ന വിഷയം പീട്ടിക്കേടൊക്കെ പോണ്ടില്ല ഞങ്ങളെ അധ്യക്ഷർ ചൊന്തു ഒരു 10 മിനിറ്റ് നോമ്പ് മഹത്വം ചൊല്ലണം ഒരു 10 മിനിറ്റ് ഡ്രഗ്സിന്റെ മഹത്വം ചൊല്ലണം മഹത്വം ഇല്ലാതെ ഡ്രഗ്സിന്റെ എഫക്റ്റ് ചൊല്ലണം ഇൻഷാ അല്ലാഹ് ഞങ്ങൾ കാലികമായ ഒരു വിഷയം വെച്ചിട്ട് ചർച്ചയാക്കുക അള്ളാഹു ഞങ്ങളെ ഒരുമിച്ച് കൂടൽ 6 പേരിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടില്ല അയാളെ ഖബർ അല്ലാഹു സ്വർഗ്ഗാക്കട്ടെ ഞങ്ങളെ സ്റ്റേജിലെ ചുമ ലീഡർമാരുള്ള ഞങ്ങളെ കാലിതാക്കൊണ്ട് അതേപോലെ മുഞ്ഞാണ്ട് വഖഫിന്റെ വിഷയത്തിൽ കർണാടകത്തെ ഉലമാക്കളെ ഒട്ടുകൂടാട്ട് എനിക്കത്തെ ഞങ്ങളെ ലക്കി സ്റ്റാർ അയാൾ വലിയൊരു സ്റ്റാർ അയാളും ഞങ്ങൾ ഈ ഒരു വേദിയിലുണ്ട് അതേപോലെ മദ്രസ മാനേജ്മെന്റോ പിന്നെ അധ്യക്ഷ ഉണ്ട് ജില്ലാ അധ്യക്ഷ അതേപോലെ സ്കൂളും നടപ്പാട്ടുകൊണ്ടില്ലേ സാമാജിക ಹೋರಾಟಕ್ಕೆ നല്ല ഒരു ബാക്ക് ബോൺ ആയിട്ട് ഓർത്തനാക്കിയിട്ട് ഞങ്ങളെ ഇബ്രാഹിം ഹാജി നടുപ്പദവും ഞങ്ങളെ കൂട്ടത്തിലുണ്ട് നിസാർ സാറും കൂടെ ഉണ്ട് അതേപോലെ ഞങ്ങളെ ഗ്രൗണ്ട് കഴിഞ്ഞിട്ട് വർക്കാക്കിയിട്ട് അബ്ദുൽ ഖാദർ ഭായി അതേപോലെ അബൂബക്കർ ജല്ലി ചുമ്മാ ആൽമാർ ഞങ്ങളോട് ഒരുമിച്ച് കൂടിയതാ ഞങ്ങളെ യൂസുഫ് അക്താർ സാർ ഞങ്ങളെ ഹിതൈഷി അൽഹംദുലില്ലാ എല്ലാവർക്കും അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും തരട്ടെ. ഇപ്പോ സഹോദരന്മാരെ ഞങ്ങൾ ഈ നോട്ടീസിൽ കൊടുത്ത വിഷയത്തിൽ ഒരു 10 മിനിറ്റ് ഞാൻ ചൊല്ലാം. ഇഫ്താർ ഉപവാസದ ಮಹತ್ವ ಮತ್ತು ಸತ್ಕರ್ಮಗಳು ഞങ്ങൾ ചൊന്നെങ്കിലും ഒരു വർഷത്തിൽ ഓർക്ക ഒരു തിങ്കളിൽ ഞങ്ങൾ പട്ടിണി തയ്ക്കരേട്ട് മാത്രം ഞങ്ങളെ മനസ്സിലുള്ളൂ. ഈ ഉപവാസ അഥവാ ഞങ്ങളെ ഈ നോമ്പ് വിഷയത്തിൽ ഞങ്ങൾ ഡീപ്പായിട്ട് ഒരു സ്റ്റഡിയാക്കുക നോക്കിയെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ വർഷത്തിൽ ഫുള്ള് ഞങ്ങൾ നോമ്പ് നോക്കാറാണ്. ഡോക്ടർ ഹർബർട്ട് സൺസ് എന്നിട്ട് ഒരാളുണ്ട് അയാളൊരു ബുക്ക് എഴുതി ഫാസ്റ്റിംഗ് ക്യാൻ സേവ് ദി ലൈഫ് എന്നിട്ടൊരു ബുക്ക് ചൊന്നെങ്കിൽ നോമ്പ് മനുഷ്യരെ ബച്ചാവാക്കുന്നുണ്ട്. ആ ബച്ചാവ് എന്തിനോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലു അസ്സിയാമു ജുന്ന ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സിയാമു ചൊന്നെങ്കിൽ നോമ്പ്, ജുന്ന ചൊന്നെങ്കിൽ അതൊരു രക്ഷാ കവചായിട്ട് നോമ്പ് ചൊല്ലുമ്പോൾ ഞങ്ങൾ വിചാരിച്ചോ കാലം ഞങ്ങൾ മുസ്ലിംമാർ മാത്രം നോമ്പ് നോക്കുന്നുണ്ട്. അല്ല, നോമ്പ് ഈ പ്രപഞ്ചത്തിൽ ഒരു ജീവിയും നോമ്പ് നോക്കാത്ത ഒരു ജീവിയില്ല.
ബട്ട് എങ്ങനെ നോമ്പ് നോക്കൂ? നിങ്ങൾ നോക്കൂ, ഒരു ചെറിയൊരു വിശേഷമുള്ളതാണ്. ഒരു മനുഷ്യ അവനു ജനിച്ചിട്ട് ഭൂമിക്ക് പൂലും പൊത്തും, അവനക്ക് പല്ലിക്കില്ല, അവനക്ക് ബേന്മാത്ര ഉಗುರಿക്കില്ല അല്ലേ? ആയെങ്കുമാ അവന് പൂന്ന പാട് അവന് പുൽപ്പിട്ട് പോയിട്ട് ഉമ്മടെ ആ എതയിലുള്ളത്തെ ആ മിൽക്ക് പാത്ര എന്ത്ര ಉಂಟು ಅದ್ರ ಬೇಗ ಕುಡಿಕ್ಕೂ ಹಾಕಿಡೋದು ಅಲ್ಲೇ ಅದು ಆರು ಪಡಿಪಾಟಿ. ಅದರ ಅರ್ಥ ಅಂದ್ರೆ ಗೊತ್ತುಂಟ, ಈ ಪ್ರಕೃತಿയിൽ മാനവന് അവന്റെ ആഹാരവുമായിട്ടുള്ള ആ ഒരു അഭേദ്യ നണ്ടു ആ ഒരു ബന്ധം എന്തരെ ചൊന്നിട്ടു അന്നങ്ങ് പഠിപ്പാട്ടി. ഈ ബന്ധത്തെ തെല്ല ഹത്തോട്ടിൽ വെച്ചിട്ട് അവന്റെ ഒരു ആരോഗ്യത്തിന് ഒരു രക്ഷാ കവചായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ ഒരു ബിസിയായിട്ട് അസ്സൗം ಅಥವಾ നോമ്പ്. നോക്കൂ, ഈ നോമ്പ് കേവല മുസൽമാന്മാർഗ അല്ലെങ്കിൽ ഹിന്ദു സഹോദരന്മാർഗ ക്രൈസ്തവർഗ ജൈനവർഗ അല്ല, ഈ ലോകത്ത് എല്ലാവരും നോമ്പ് നോക്കട. ചെറിയൊരു ഉദാഹരണം ചൊല്ലേ, നിങ്ങൾ ഈ മരത്തെല്ലാം നോക്കിയിട്ടില്ലേ? മറയെല്ലാം ഞങ്ങൾ നോക്കിയിട്ടില്ലേ? ചില ടൈമില് മരത്തെ ഈ തോലെല്ലാം പോണ്ട് ചപ്പെല്ലാം ഉതിരല്ലേ? എന്താ കാരണം ಗೊತ್ತುಂಟಾ? ആ ടൈമില് മരത്തിന് നോമ്പായിട്ട് നോമ്പ് നോക്കുമ്പോഴത്തേക്കു അതിന് ഇലയെല്ലാം ഉതിർട്ട് പിന്നെ വസന്ത കാല ചൊല്ലനങ്ങ നല്ല ചപ്പല്ല പണ്ട. അതേപോലെ ഞങ്ങൾ ഈ പാമ്പുരെല്ലാം തോല് നോക്കിയിട്ട് സ്കൂളിലെല്ലാം പോകുമ്പോഴത്തേക്കു അത് എന്തൊരു പിടിയുണ്ടാ? പാമ്പ് നോമ്പ് നോക്കുന്ന ടൈമില് അതിന് തോലെല്ലാം പോണ്ട്. അതേപോലെ വിദേശത്തിൽ നിന്ന് ഇന്ത്യക്ക് പണ്ടെങ്കിൽ ചുമ പക്ഷി വന്നു. നിങ്ങൾ ആ പക്ഷിധാമത്തിക്കെല്ലാം പോയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ റംഗനത്തിട്ട് പക്ഷിധാമത്തിക്കെല്ലാം ഞങ്ങൾക്ക് ഭേട്ടിയായെങ്കിൽ അവിടെ ചുമ ഓസ്ട്രേലിയത്തെ അമേരിക്കത്തെ പണ്ടെങ്കിൽ പക്ഷി ഈ പക്ഷി ഇന്ത്യത്തേക്ക് പണ്ട് 10 നാൾ ഒരു തിങ്കളിൽ മുന്നോളൂ പിന്നെ ഫുഡ് എന്തും എടുക്കില്ല. എന്തേ? ಅದಕ್ಕೆ നോമ്പായിട്ട് ആ നോമ്പ് നോക്കിയിട്ടാകുമ്പോഴത്തേക്കു അതൊരു എനർജി ബൂസ്റ്റ് ആവും. ആ ശക്തിയിൽ അത് പാറി കൊണ്ടുകൂടിയ പണ്ട് അത് ഏതെങ്കിലും ഒരു എയർ ജെറ്റില അല്ലെങ്കിൽ വിമാനത്തിൽ പണ്ടല്ല, അത് സ്വന്തം എനർജിയിൽ പണ്ട്. ഈ എനർജി എവിടെ ബൂസ്റ്റ് ആവും? ಅದಕ್ಕೆ നോമ്പ് നോക്കിയിട്ടാകുമ്പോഴത്തേക്കു. അപ്പോ എല്ലാ ജീവജാലത്തിലും തന്നിലുള്ള മീനുക സമയത്ത് നോമ്പുണ്ട്. എല്ലാ വിഷയവും നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ബರುವ മനുഷ്യവും നോമ്പുണ്ട്. മനുഷ്യൻ മുസൽമാൻക്ക് മാത്രല്ല, ഈ ഏകാദശി എല്ലാം വരുമ്പോഴത്തേക്കും ഹിന്ദു സഹോദരന്മാരും നോമ്പ് നോക്കാറ്. ജൈനമാര് 44, 84 അജീവ അഥവാ അതിലേ നോമ്പ് നോക്കിയിട്ട് അങ്ങ് മരിച്ചിട്ട് പോണ്ട. ക്രിസ്ത്യന്മാർക്ക് നോമ്പ് അങ്ങക്ക് മാത്രം അങ്ങനെ നോമ്പ് അത്ര വ്യത്യസ്തമായ രീതിക്ക് അങ്ങക്ക് ബൊണ്ട കുടിക്കാം, അങ്ങക്ക് ബാല തിന്ന അരിയുടെ വസ്തു തിന്ന കുതിര തെല്ലാൽമാർക്ക് നോമ്പ് നോക്കിയപ്പോ ചെറുപ്പിട് കുതിര അങ്ങനല്ലേ. അങ്ങ് ഞങ്ങളെ നോമ്പുടെ വിഷയത്തില് ഇടീ ലോകം ഇസ്ലാമിയത്ര നോമ്പുടെ വിഷയത്തില് ചർച്ചയാക്കിയപ്പോഴത്തേക്ക് എല്ലാവരും അത്ഭുതപ്പെട്ടാറ്. ഇങ്ങനത്തെ ഒരു നോമ്പ് എന്തോ സയന്റിസ്റ്റുമാർ ചൊല്ലാറ്. ഒരാള് 12 ഗಂಟೆ 3.5 ഗಂಟೆ പട്ടിണി വെച്ചെങ്കിൽ ഒരു ഗ്ലാസ് തണ്ണി പോലും കുടിക്കാത്ത ഒരാള് 12 ഗಂಟೆ അയാള് പഴിച്ചിട്ട് പസിയിൽ വെച്ചിട്ട് കണ്ടെങ്കിൽ അയാളുടെ ശരീരം മൗത്താവുക റെഡിയാവും, മരിക്കും. ആ ലാസ്റ്റ് ടൈമില് മരിക്കും റെഡിയാകുമ്പോഴത്തേക്കു അയാളെ തടിയിൽ ഒരു തറ അട്ടോ ഇമ്മ്യൂൺ പവർ പ്രൊഡക്ഷൻ ആവും. ആ പവർ എത്രത്തോളം ಅದಕ್ಕೆ പവർ ഉണ്ട് ചൊന്നെങ്കിൽ അതൊരു ആന്റിബയോട്ടിക് ക്യാൻസർക്ക് സമയത്ത് ആന്റിബയോ ആയിട്ട്. അതുകൊണ്ടായിട്ട് മുസ്ലിം ആൾമാർക്ക് ക്യാൻസർ രോഗ കുരുടിയുണ്ട്. പിന്നെ ലോക വൈജ്ഞാനിക സംശോധന ഞങ്ങൾക്ക് തരിപ്പാട്ടി. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ആരെങ്കിലും നോമ്പ് തെക്കതിക്കുവാറ അല്ലേ? ഏത് രോഗത്തും ആന്റി ആയിട്ട് നോമ്പ്. പിന്നെ വിദേശ പഠനത്തിൽ ചൊല്ലാറ് ഈ കരുളിന ಹುಣ್ಣು ചൊല്ലാറില്ലേ, അൾസർ, ಅದಕ್ಕೆ നോമ്പ് മറന്നായിട്ട്. വിദേശത്തിൽ കാനഡത്തിൽ ചുമ രോഗത്തിൽ നോമ്പ് നോക്കൂ. ആസ് ഇസ്ലാമിക് ഫാസ്റ്റ് ഇസ്ലാമിക നോമ്പ് നോക്കൂ ചൊന്നൂರು. അങ്ങനെ നോമ്പ് നോക്കൂ ചൊല്ലൂರು ചൊന്നിട്ട് ഡോക്ടർമാർ സജസ്റ്റ് ആക്കി. അത്രയും ഒരു ഭൗതികമായ രീതിയിൽ ഈ നോമ്പ് ഞങ്ങൾക്ക് എന്തുണ്ട് രക്ഷാ കവച. അതായിട്ട് ഇവിടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊന്നേ അസ്സൗമു ജുന്ന, നോമ്പ് ചൊന്നെങ്കിൽ ഒരു രക്ഷാ കവചായിട്ട്. അതൊരു ഞങ്ങളെ കേവല രോഗപ്രതിരോധക മാത്രമല്ല, ആധ്യാത്മികമായിട്ട് ഞങ്ങൾ ശക്തി തണ്ട് നോമ്പ്. നോക്കൂ, മുസ്ലിം ആക്രമിക്കത്തെ പ്രತಿയൊരു പ്രതിഭಟನೆ ആവട്ടെ അല്ലെങ്കിൽ അങ്ങ് ഒരു വിഷയത്തെ ബാക്കിൽ മുതു പിടിച്ചെങ്കിൽ അത് ആവാണ്ട് അങ്ങ് പുറത്തു പണ്ടില്ല.
അത് ഭർത്തിയെല്ലാം ചൊല്ലാറ് ഒരു പാവത്തങ്ങൾക്ക് ഇത്ര ഹെൽപ്പ് ആക്കിയിട്ട് നോക്കൂ ചർച്ചിക്ക് പോറും ദേവസ്ഥാനത്തേക്ക് പോറും പള്ളിക്ക് പോകും ഒരു ಬೆಳ್ಳಿಯಾಸೆ ಪಳ್ಳಿയുടെ ജാലി ഇക്കടനിക്കത്തെ ആൾമാർ സഹായിക്കൊക്കെ ಬಂದನಿക്കത്തെ ആൾമാർ വേറെ എവിടെയും കാണില്ല എന്തേ മുസ്ലിമോ ഭയങ്കരമായിട്ട് സഹായക്കടനിക്കത്തെ ഒരു നാച്ചുറൽ ആ ഒരു വിഷയം ಹೆಲ್ಪಿಂಗ್ ನೇಚರ್ ಎಂದೇ ಕಾರಣ ಹಂಗಾಗಿ ನೋಂಬುಲು ಗೊಂತುಂಡು ಪಸಿಚಿಟ್ಟು ನಂಗಳ ಅಧ್ಯಕ್ಷ ಚೊಂತು ಮದ್ರಸ ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಪಸಿ ಅಂದ್ರೆ ಎಂಟು ಗೊಂತಾವಡುಂಟು ഒരു ಬಿಸಿಯ എത്ര വലിയ പൈസ തവണകും ഒരു പസി ಗೊಂತಾവണെങ്കിൽ വേറെ ഒരു മാർഗവുമില്ല നോമ്പ് മാത്രമായിട്ട് അതുകൊണ്ട് സാമാജിക വിചാരത്തിൽ മുസ്ലിം മുന്നപുറവും അനാഥ മക്കളും എല്ലാവർക്കും ಹೆಲ್ಪ್ ಆಗುವ ഒരു ಕಾರಣ നോമ്പ് മഹത്വമായിട്ട് എന്നാ ಜಾಸ್ತಿ ചൊല്ലില്ല ടൈം 10 മിനിറ്റ് ആയിരുന്നു സർ അതങ്ങനല്ല 10 മിനിറ്റ് ഡ്രഗ്സിന്റെ വിഷയത്തിൽ ചൊല്ലുന്നുണ്ട് ചന്ദ്ര അപ്പോ അതും വേണം അപ്പൊ നോമ്പുടെ വിഷയം ഞങ്ങൾ കേട്ടെങ്കൊണ്ടല്ലേ നോമ്പുടെ വിഷയം ഞങ്ങൾ എത്ര കേട്ടെങ്കിൽ പിന്നെ ഞങ്ങൾ നോമ്പ് നോക്കുവല്ലാതെ ഒരിക്കലും ಮೊದಲೇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ ചൊന്നേ മുഅ്മിനായ ഒരു മനുഷ്യ നോമ്പുടെ മെറിറ്റ്സിന്റെ വിഷയത്തിൽ അതിന്റെ മഹത്വത്തെ വിഷയത്തിൽ അവൻ ഗൊന്തായെങ്കിൽ അവൻ ചൊല്ലുക പടച്ചോനെ ഒരു വർഷം ഫുള്ളായിട്ട് നോമ്പിക്കട്ടെ ഒരു തിങ്ങല്ല അല്ലേ എന്തുമില്ലാത്ത അവനക്കും ജാവാകുമ്പോഴത്തേക്കും നോമ്പ് തുറക്കുന്ന ടൈം ആകുമ്പോഴത്തേക്കും അവത്തിൽ എന്തോ ഒരു സന്തോല അത് നോമ്പുടെ ഒരു ആത്മീയമായിട്ട് അല്ലാഹു തന്നെ ഒരു ബർക്കത്തായിട്ട് അപ്പൊ ഞങ്ങൾ ഒരു വിഷയക്കൊള്ളു നോമ്പ് ഞങ്ങൾ അവത്തിൽ എല്ലാവരും ചൊന്നു കൊടുക്കണം മാത്രം ഒരു വിഷയമുണ്ട് ഒരു ഫുഡ് മാഫിയ ചൊന്നിട്ടു ഒരു ದಂಧೆയുണ്ട് അങ്ങ് എന്തിനാക്കില്ല ಗೊತ್ತಿಲ್ಲ ನಾನು മുട്ടത്ത് ഒരു ഡോക്ടറെ കൂട്ട പോയിട്ടുണ്ട് അപ്പൊ ഡോക്ടർ ചൊന്തു നിങ്ങൾ നോമ്പ് നോക്കിയെങ്കിൽ നോമ്പ് കളിയുമ്പോൾ നിങ്ങൾ പവർഫുൾ ആവണം ബട്ട് നിങ്ങളെ പവർ എല്ലാം വീക്ക് ആവണം എവിടെ ಗೊತ್ತಿಲ್ಲ എവിടെ നിങ്ങൾ ഒരു ഫുഡ് മാഫിയത്തിക്ക് നിങ്ങൾ ബലിയായിടാറ് ഫുഡ് മാഫിയത്തിക്ക് നിങ്ങൾ ബലിയായിടാറ് ബरोबर സബബുലു ഞങ്ങളെ നോമ്പ് ഞങ്ങൾക്ക് വീക്കായില്ല ഇണ്ട് നിങ്ങൾ നോക്കൂ സഹോദരന്മാരെ മുഞ്ഞാണ്ട് ഒരു പിന്നെ ഒരു വറതി ನಾನು ಓದಿ അപ്പോ ഒരു വറതി എന്തിനു ಗೊತ್ತುಂಟು ഒലിമ്പ വയസ്സുള്ള ഒരു കിടാവ് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരിച്ചു കേട്ടറ നിങ്ങൾ കേട്ടറ ഒലിമ്പ വയസ്സുള്ള ഒരു കിടാവ് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ഹാർട്ട് അറ്റാക്കിന്റെ മിനിമം ഏജ് ഒന്നെങ്കിൽ 45 ഉണ്ടിತ್ತು ഇപ്പൊ കൊറോണ എന്ന ബല്ലൽ പിന്നെ അത് 25 വന്നത് ഒലിമ്പ വയസ്സുള്ള ഒരു കിടാവ് അറ്റാക്ക് ആയിട്ട് മൗത്തായിട്ട് ചൊല്ലുമ്പോ എന്തിനത് കേൾക്കുക നിങ്ങൾക്ക് എല്ലാവർക്കും അർത്ഥം അവിടെ അപ്പൊ അതൊരു കാരണം എന്തിനു ಗೊತ್ತುಂಟು ഫുഡ് മാഫിയ ഉണ്ട് ഞങ്ങളെ മക്കളെ ഞങ്ങൾ ബർത്ത്ഡേക്ക് കേക്ക് എല്ലാം കൊടുക്കറല്ലേ ചോക്ലേറ്റ് എല്ലാം കൊടുക്കും ഇതെല്ലാം എതിരെല്ലാം ആക്കട്ടെ പിടിയുണ്ടാ ഇതെല്ലാം പാം ഓയിൽ എണ്ണയിൽ ആക്കണ്ടത് പാം ഓയിൽ അഥവാ പാം എണ്ണയിൽ ആക്കണ്ടത് ഈ എണ്ണയുടെ ഒരു പ്രത്യേകത ಗೊತ್ತುಂಟು സഹോദരന്മാരെ നിങ്ങൾ എല്ലാ നാളിലും സമോസവും അതേപോലെ റോളും എല്ലാം കൊമ്പന്നിട്ട് തിന്റെ ആൾമാരുണ്ടെങ്കിൽ ഈ നോമ്പ് ഞങ്ങൾക്ക് എന്തേ എഫക്ട് ആക്കില്ല ചൊന്നിട്ടു ചൊല്ലുകളെ ഒരു വിഷയ അതെന്താ ചൊന്നെങ്കിൽ ഈ പാം ഓയിൽ ഞങ്ങൾ ഏട്ടക്കാക്കട്ടെ പാം ഓയിൽ മിക്സ് ആക്കിയിട്ട് അത് ഞങ്ങൾ ടിക്ക തിന്നെങ്കുമാവും അല്ലെങ്കിൽ എന്ത് ഓയിൽ എന്തിനാക്കിയിട്ട് തിന്നെങ്കും ഈ എണ്ണയിൽ ഇട്ടിട്ട് ഞങ്ങൾ തിന്നിട്ട് കണ്ടെങ്കിൽ സഹോദരന്മാരെ ഫസ്റ്റ് ഞങ്ങൾക്ക് ഹാർട്ട് പിന്നെ ഞങ്ങളെ ലിവർക്ക് അതേപോലെ മങ്ങിലായെങ്കിൽ മക്കാവാത്ത കേസ് ഈ പാം ഓയിലിന്റെ ഒരു ഡിമെറിറ്റ്സ് ആയിട്ട് അതുകൊണ്ടിട്ടോ പരിശുദ്ധ നോമ്പ് നോക്കിയിട്ട് ഞങ്ങൾ നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് ജങ്ക് ഫുഡ് അതേപോലെ ഫാസ്റ്റ് ഫുഡ് അതേപോലെ മസാല ഫുഡ് അതേപോലെ ഈ ഓയിൽ ഫുഡ് ഇതിലെല്ലാം ഞങ്ങൾ അവോയ്ഡ് ആക്കണം ഇല്ലെങ്കിൽ ഞങ്ങളെ നോമ്പിന്റെ ആ എനർജി ബൂസ്റ്റ് ഞങ്ങൾക്ക് ആവില്ല അള്ളാഹു ഞങ്ങൾക്ക് നോമ്പ് ചന്തത്തിൽ പിടിക്കുകയും ആ നോമ്പ് ചന്തത്തിൽ തുറക്കുകയും നിങ്ങൾ നോക്കും നോമ്പ് തുറക്കുക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊന്നു ഈത്തപ്പല അല്ലെങ്കിൽ കാരക്ക തിന്നിട്ട് നോമ്പ് നോക്കണം നോമ്പ് അവോയ്ഡ് ആക്കണം നോമ്പ് മുറിക്കണം നോമ്പ് ബ്രേക്ക് ആക്കണം എന്തേ ചില ആൾമാർ ചൊന്നാർ അത് അറേബ്യ നാട്ടിൽ എങ്ങനെ ഞങ്ങളുടെ റായത്തിൽ തേങ്ങയുടെ പൂൾ തിന്നിട്ട് നോമ്പ് തുറക്കുക അങ്ങനെന്തുമില്ലേ ഞങ്ങളുടെ റായത്തിലും ഈ ഈത്തപ്പല ഈ കാറൊക്കെ തിന്നിട്ടേ നോമ്പ് തുറക്കൽ സുന്നത്ത് അത് കിട്ടിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് തണ്ണി കയറ്റി രണ്ടാമത്തെ സ്ഥാനം അപ്പൊ ഈ നോമ്പ് തുറക്കുമ്പത്തും കൊണ്ടല്ലേ നിങ്ങളുടെ ശരീരത്തിൽ ഉത്പാദനമായിട്ട് ചുമ്മ വൈറസ് അല്ല ഈ കാറക്കട തണ്ണിലെ ചത്തിട്ട് കൊണ്ടുപോകുന്നു അത് ആധുനിക സയൻസ് ആയിട്ട് ഏതുമാവട്ടെ ഞങ്ങൾക്ക് പരിശുദ്ധ നോമ്പ് അതിന്റെ ഭൗതിക അതിന്റെ ആധ്യാത്മിക അതേപോലെ അല്ലാഹുമായിട്ട് മുട്ടാവുക ഒരു ഹദീസ് മാത്രമാണ് നിങ്ങൾ ചൊല്ലേ അസ്സൗമു ലീ വഅന അജ്സി ബിഹി സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തആല ചൊല്ലേ നോമ്പ് നക്കുള്ളത് ಅದರ ಫಲ ನಾ ತಂಡವನು ನಾ ಕೇಳ್ಕಟ್ಟ ನಿങ്ങളുടെ ഒരു ಕ್ವೆಶ್ಚನ್ അപ്പൊ നിസ്കാരം ആർക്കുള്ളത് ചൊല്ലു നിസ്കാരം ആർക്കുള്ളത്
ಅದು ನಿಂಗೆ ಮುಂದಾತ್ರಿ ನಿಸ್ಕಾರ ಆರ್ಗೊಳ್ಳದು ಅಲ್ಲಾಗ ಅದರ ಫಲದಂಡವನಾರ പിന്നെ നോമ്പ് വിഷയത്തിൽ മാത്രം അങ്ങനെ എന്തോ ഹദീസ് അല്ലെ അത് ചിന്തന ആക്കുന്ന ഹദീസ് ಅದಕ್ಕೆ ചുമ്മാ ആൻസർ ഉണ്ടോ ബട്ട് മഹാന്മാർ ചൊല്ലിട്ട് ഒരു പ്രബലമായ ഒരു ആൻസർ നോമ്പ് നക്കുള്ളത് അസൗമു ലി ചൊന്നെങ്കിൽ അല്ലാഹ് എപ്പോ നോമ്പ് ഉണ്ട് അല്ലാഹ് തിന്നില്ല അല്ലാഹ് ചായ കുടിക്കറല്ല അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിയിൽ കൊമ്പുണ്ടാം അല്ലാഹ് ഇല്ലല്ലേ അല്ലാഹ് നോമ്പ് എപ്പോഴും അന അജ്സി ബിഹി ಅದರ ಫಲದಂಡವನ್ನು ನಾನು ಅಂತ ಅಲ್ಲಾಹ್ ಚೊಲ್ಲುದು ಅದರ ಅರ್ಥ ಅಂದ್ರೆ ಗೊತ್ತುಂಟಾ ಪೋ ಹಜ್ಜಿಗೆ ഒരു ಫಲ ಅಲ್ಲಾಹ್ ಚೊಲ್ಲುದು ಹಜ್ಜಿയുടെ ಫಲ ಸ್ವರ್ಗ ಇಟ್ಟಿಕ್ಕರೆ ನಿಸ್ಕಾರಕ್ಕೆ ഒരു ಫಲ ಅಲ್ಲಾಹ್ ಚೊಲ್ಲುದು ಬಟ್ ನೋಂಬುടെ ಫಲ ಅಲ್ಲಾಹ್ ಚೊಲ್ಲಂದ್ರೆ ಗೊತ್ತುಂಟಾ ಆದ್ರೆ ಫಲ ನಾನು ತಂದೆ ಚೊನ್ನೆങ്കിൽ ಅಲ್ಲಾಹ್ ಡೈರೆಕ್ಟ್ ಕಾಂಡೆ ಇಟ್ಟಿಕ್ಕರೆ ಅದರ ಫಲ ಅನ ಅಜ್സി ബിഹി നോമ്പുടെ ഫലದಂಡವನ್ನು ನಾನು ചൊന്നെങ്കിൽ ನನ್ನ നിങ്ങൾക്ക് കാട്ടറേ അല്ലാഹു നിങ്ങൾക്ക് തൗഫീഖ് ചെയ്യട്ടെ ആ നോമ്പുടെ വിഷയം ഞാൻ അവിടെ നിപ്പാട്ടി എന്നോട് ഡ്രഗ്സിന്റെ വിഷയം ചൊല്ലുക അപ്പോ സഹോദരൻ ആധുനിക ലോകം കണ്ടാവത്തെ പേടിച്ചിട്ട് പേരൻസ് ജീവിക്കാൻ എനിക്ക് ഒരു കാലത്തിൽ ഞാൻ മതിക്കൊണ്ടുള്ള നിങ്ങൾ നോക്കറോ കേരള അലക്ക പോയി കേരളത്തിൽ ഉമ്മമാർക്കുണ്ടല്ലേ ജാവ് ഉറങ്ങുക പേടിയാവുള്ളൂ എന്തേ എന്റെ മോനുള്ളോട് എങ്ങനെ ഉറങ്ങടേ പണ്ടൊരു കാലം എന്റെ മോനുള്ള ദൈവത്തിൽ ഉറങ്ങാൻ നേരെ ഉൾട്ടായി 10 വയസ്സുള്ള പെൺകിടാവും 12 വയസ്സുള്ള ആൺകിടാവും MDM സേലാക്കി എടുത്ത ഒരു കാലത്തിൽ നിങ്ങൾ ജീവിച്ചോണ്ട് നിങ്ങൾ നോക്കൂ ഒരു ഹദീസിലുണ്ട് സിംഫാനു മിൻ ഉമ്മത്തി ഇദാ സലഹ സലഹ അന്നാസു നന്റെ ഉമ്മത്തിൽ ജണ്ട് വിഭാഗ ആൾമാരുള്ള അങ്ങനെ നന്നായെങ്കിൽ നാട് എല്ലാം നന്നായി ഒയ്ദാ ഫസദ ഫസദ അന്നാസു കുല്ലു അങ്ങ ബെടക്കായെങ്കിൽ എല്ലാം ബെടക്കായി അല അൽ ഉലമാഉ വൽ ഉമറാ അത് ആർ ഗൊത്തുണ്ട ഒന്ന് ഞങ്ങളെ റായത്തുള്ള നേതാക്കൾ ലീഡേഴ്സ് പിന്നൊന്നു ഉലമാക്കന്മാർ അപ്പൊ ഞങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ഉലമാക്കന്മാർ ബെടക്കാവാറ അങ്ങ് 5 വക്ത് നിസ്കരിക്കില്ലേ അങ്ങ് നോമ്പ് നോക്കില്ലേ അങ്ങ് ഹജ്ജാക്കില്ലേ ഉംറാക്കില്ലേ പിന്നെ അങ്ങനെ ബെടക്കാവരെ അങ്ങ് ബെടക്കാവിടെ എങ്ങനെ ഗൊത്തുണ്ട സമുദായത്തെ കാളജി അങ്ങ് ഇല്ലെങ്കിൽ അങ്ങ് ബെടക്കായരുണ്ട് ഉമറാക്കൾ അങ്ങനെ എല്ലാം ആക്കിടാറ് ഹജ്ജ് ആക്കിടാറ് നോമ്പ് നോക്കിടാറ് ഖുർആൻ ഓതാറ് അങ്ങ് പിന്നെ അങ്ങനെ ബെടക്കാവരെ അങ്ങക്ക് സമുദായത്തെ കാളജി ഇല്ലെങ്കിൽ അങ്ങ് ബെടക്കായരുണ്ട് ಅದಕ್ಕೆ ಬೇರೆ ಎಂತ ಬೇಣುಂಟಿಲ್ಲ ಸಮುದಾಯത്തെ ಕಾಳಜಿಯಿಲ್ಲ ನಾನು ನನ್ನದು ಮಾತ್ರ ನನಗೆ ಚಿಂತನೆ ഉണ്ടെങ്കിൽ പോയിട്ട് സഹോദരന്മാർ ആ നിട്ടില് ഈ കാലത്തിൽ ഉലമാക്കന്മാർക്കും ഉമറാക്കന്മാർക്കും വലിയൊരു ബാധ്യത എന്ത്ര ബാധ്യത ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ഒരു പള്ളി കമ്മിറ്റി ഉണ്ടെങ്കിൽ പള്ളിയുടെ ഉസ്താദ് ഉണ്ടെങ്കിൽ അയാൾക്ക് ശമ്പളം ജാസ്തി ആക്കറേ കൊറോടി ആക്കറേ ഇത് കമ്മിറ്റിയുടെ സ്വറാണ് അത് മാത്രല്ല ഞങ്ങളൊരു മൊഹല്ലത്തെ എങ്ങനെ സംസ്കരണ ആക്കാ ചെന്നിട്ട് ഒരു ഇച്ഛാശക്തിയുള്ള ഉസ്താദും ഒരു ഇച്ഛാശക്തിയുള്ള കമ്മിറ്റി ഉണ്ടെങ്കിൽ മാഷാ അല്ലാഹ് ഞങ്ങളെ ഒരു സമുദായത്തെ ഞങ്ങളെ ഓരോ മൊഹല്ലത്തെ എത്ര ചന്ത വേണമെങ്കിൽ ഞങ്ങൾ എന്ത് വേണമെങ്കിലും അവിടെ നാളൊരു മൊഹല്ലത്തിൽ ഒരു ഞങ്ങളെ കമ്മിറ്റി നടന്ന ചൊന്ന് ഇതാ SSLC പരീക്ഷ വന്നുകൊണ്ടുണ്ടോ മക്കളെല്ലാം ഒന്ന് വിളിക്കണു എത്ര മക്കൾ SSLC എക്സാം എഴുതാറ് നോക്കണു അങ്ങനെ ഡിസ്റ്റിങ്ഷൻ എടുത്ത് ഞങ്ങൾക്ക് ഒരു പ്രൈസ് ഓഫർ ആക്കണം എല്ലാം ചൊന്നിട്ടാകുമ്പോഴത്തേക്കു കമ്മിറ്റി ഒരാൾ ചൊല്ലു എന്തൊരു നിങ്ങൾക്ക് ശമ്പളം കിട്ടില്ലേ നിങ്ങൾ എന്ത് കിതിക്കില്ല പോണ്ടേ ചൊന്നെങ്കിൽ ഇച്ഛാശക്തിയുടെ കുറത്ത് ബാക്കിയെല്ലാം ഉണ്ട് സമ്പത്തുണ്ടോ നോളജ് ഉണ്ട് എല്ലാം ഉണ്ട് ബട്ട് എന്തില്ല ഇച്ഛാശക്തിയുടെ കുറത്തെ ഉണ്ട് അപ്പൊ ഇച്ഛാശക്തി ഞങ്ങൾക്ക് ഇന്നെങ്കിൽ നാളെ മുഹല്ലത്തേക്ക് എവിടെ പിന്നെ ഈ ഡ്രഗ്സ് ബണ്ട് ആറ് കൊമ്പണ്ട പുതിയ ആൾമാർ പ്രായത്തിൽ 6 ബണ്ടാറ് പുതിയ ബാഗ് എടുത്തോണ്ട് 6 ബണ്ടാറ് ഇത് ഒരു അദ്ദേഹം ഒരു സമിതി വെച്ചെങ്കിൽ ഞാൻ ഭീമാപള്ളി ചെന്നിട്ട് കേരളത്തിൽ അവിടെ ആരെങ്കിലും ഡ്രഗ്സുമായിട്ട് സംബന്ധപ്പെട്ടിട്ട് അങ്ങനെ അറസ്റ്റ് ആക്കിയെങ്കിൽ അങ്ങനെ ആകെ 10 ജമാഅത്തിനെ അങ്ങനെ FIR ആയിട്ടുണ്ടെങ്കിൽ 50,000 രൂപ ഫൈൻ പള്ളിക്ക് തീരുമാനാക്കിയാറ് എന്താ ഇച്ഛാശക്തി ബന്ധാങ്ങ സോ ഞാൻ ചൊന്നുകൊണ്ട് വന്ന സഹോദരന്മാരെ MDM ഒരു ചെറുക്ക എടുത്തിട്ട് കണ്ടെങ്കിൽ 48 ಗಂಟೆ ಅವನು ಆನ್ ಲಿಕ್ಕರ್ ಅವನು ವರ್ಕ್ ಬಂದಿಲ್ಲ ಅವನಿಗೆ ಎಂದ್ರೆ പിന്നെ ದುಶ್ಚಟ ಉಂಟು ಅದು ಡಬಲ್ ಆവുಡು അവനക്ക് ആന ധൈര്യ പണ്ട് അവന്റെ മുന്നിലുള്ളത് അതൊരു അവന്റെ സാർ അവന്റെ ഉസ്താദ് അല്ലെങ്കിൽ അവന്റെ അപ്പം അവന് കാണില്ലേ അവനൊരു ആനവും അവന്റെ കീഴിലുള്ള എനിക്ക് ആർഡർ പോലെ അവന് കാണണ്ടേ സമയത്ത് എന്തും വാക്കുകളും തയ്യാറുള്ള ഇവിടെ മൈക്കാലത്ത് വിശേഷിച്ചുള്ളേ 3 ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട് 3 ക്രിസ്ത്യൻ കമ്മിറ്റി അങ്ങുള്ളത് ഞങ്ങൾ ഒരു ഡി അഡിക്ഷൻ സെന്ററും ഇല്ല ഞങ്ങൾ വാലാക്കിട ഞങ്ങൾ ഉറൂസാക്കിട ഞങ്ങൾ ബദ്രീങ്ങളാണ്ടാക്കിട ഞങ്ങൾ ഈദ് മിലാദാക്കിട ഞങ്ങൾ ഭയങ്കര ഗൗജിൽ ജീവിച്ചുകൊണ്ടുള്ള ബട്ട് എന്തില്ലേ ഞങ്ങൾ ഗ്രൗണ്ട് കഴിഞ്ഞിട്ട് വർക്ക് ആക്കല്ലേ ഇവിടെ ഞങ്ങൾ ഇക്കാലത്ത് 3 ഡി അഡിക്ഷൻ സെന്റർക്ക് ഞങ്ങൾ പോയാ വേട്ടയാക്കി ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ 16 മുസ്ലിം ബാലക്കാരെ അഡ്മിറ്റ് ആയിട്ടാ
അങ്ങ് എങ്ങനെ ഉള്ളാർ കൊണ്ടുണ്ട കൈക്കാലെല്ലാം ഇങ്ങനെ പെരച്ചോണ്ടിരുന്നു ഇങ്ങനെ അവിടെ നിൽക്കുക അങ്ങനെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് പാടങ്ങളെ കെടുത്തിരാണ് ಹಂಗಾಗಿ ಹರಾಮಡಿ ಅರ್ಚಿ ಸಮೇತ ಕೊಡ್ಕೊಡಾರು ಎಂದ್ರೆ ಗಂಟೆ ಕೇಟಂಗೆ ಚೊಲ್ಲಾರ ಎಂದ್ರೆ ಗೊಂತುಂಡ ಅದಂಗ ಪ್ರೋಟೀನ್ ಕಿಟ್ಟೋನು ಕೈ ಕಾಲು ಬೆರಂಗಡದ ಪೋಂಡಂಗ ಹಂಗಾಗಿ ಪ್ರೋಟೀನ್ ಕಿಟ್ಟೋನು ಅപ്പോ ഞങ്ങളെ കമ്മ്യൂണിറ്റി അഖില ഭാരത വ്യാരി പരിഷത്ത് ഭാരത് സെ വ്യാരി പരിഷത്ത് ഇൻഷാ അല്ലാഹ് ನಾನು ಈ ನೇದಾಕ ಬರ್ತಿದ್ದು ನಂಗೆ ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ ഒരു വിഷയം നിങ്ങൾ ആക്കി തരും ഞങ്ങ അവിടെ ഡി അഡിക്ഷൻ സെന്ററിൽ ഒരു ബാലക്കാരൻ അഡ്മിറ്റ് ആക്കിയെങ്കിൽ അവനക്ക് 40 കറക്റ്റ് ജമാഅത്തായിട്ട് നിസ്കരി പാട്ടിട്ട് ഒരു വ്യവസ്ഥ അവന്റെ മുഖത്ത് ഉദുടെ തണ്ണി തട്ടിയിട്ട് അവനൊരു ഖുർആന്റെ ശബ്ദ കേട്ടെങ്കിൽ പിന്നെ അവന് വേറെ എന്തും ആവില്ല അവന് ഒറിജിനൽ മുഅ്മിനാവുടെ സഹോദരന്മാർ അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ കമ്മിറ്റിയുടെ ആൾമാരെ ഡി അഡിക്ഷൻ സെന്ററിൽ പോയിട്ട് അവന് കള്ളുകൂടി വിടാ അവന് പിന്നെ ഹറാബടി ഇറച്ചി പിന്നെ അവന് പെണ്ണുപൊടി അവിടെ അവൻ പറയുമ്പോൾ ഇംഗ്ലീഷ് മറന്നു പോലെ ഒന്ന് പോയിട്ട് ഒന്ന് ഉണ്ടാവും സോ ഞങ്ങൾ എന്താക്കും ഞങ്ങളെ ഒറിജിനാലിറ്റി ഞങ്ങൾ ആക്കിയിട്ട് കാട്ടും ചൊന്ന് വർക്കാക്കാൻ ഒരു ടീം ഞങ്ങളെ കയ്യിലുണ്ട് ഇൻഷാ അല്ലാഹ് ഈ കാണുന്ന നേതാക്കന്മാർ ഞങ്ങൾക്ക് സപ്പോർട്ട് ആക്കി തന്നെങ്കിൽ ഞങ്ങൾക്ക് മൈക്കാലത്തിൽ ഒരു ഡി അഡിക്ഷൻ സെന്റർ വ്യാരി പരിഷത്ത് ബഗിൽ ഞങ്ങൾ തുറക്കും മാത്രമല്ല ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ ഇത് വിഷയമുണ്ടാ ഈ പിന്നെ ഡി അഡിക്ഷൻ സെന്ററിൽ പോയിട്ട് അവിടെ ഈ പിന്നെ MDM എടുത്തെങ്കിൽ 48 ഗಂಟೆ ഓൺ പിന്നെ 24 ഗಂಟೆ അവൻ ഉറങ്ങണം അടിച്ചിട്ടിട്ട പോലത്തെ ഉറക്കം ഈ ഉറക്കം ഇങ്ങനെ ഒരു 10 വട്ടം ആയതുകൊണ്ടല്ലേ പിന്നെ ഓണ്ട് പിന്നെ ബ്രെയിൻ ഓണ്ട് എല്ലാ നരമണ്ഡലം എല്ലാം വീക്ക് ആവുന്നു പിന്നെ അവന് സമുദായത്തിൽ ആർക്കും വേണ്ട അവനൊരു മൂലലാവുക തെല്ലായിട്ട് അവനൊരു സൈലന്റ് കില്ലർ ചൊല്ലല്ല അങ്ങനത്തായിട്ട് അവൻ മറിച്ചിട്ടേ പോണ്ടേ ആർക്കും അവർക്ക് വേണ്ട ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ഈ കൗബ് ഇന്ന് നല്ലൊരു ഇഫ്താർ മീറ്റ് നമുക്ക് വാരിക്കുസ്തി നോക്കിയിട്ട് കാരണം അവിടെ ആൾമാർ ചുമ്മയില്ലെങ്കിലും സമുദായത്തെ പ്രതിനിധിമാരായിട്ട് അവരോട് ഉള്ളേ ഞങ്ങളെ ലക്കി സ്റ്റാർ പോലത്തെ ആൾമാർ അങ്ങനെ വ്യാഴ്ച എന്തുമാക്കും സാധിച്ചു കഴിഞ്ഞ 40 വർഷത്തിൽ പിന്നെ ഒട്ടാവാത്ത എനിക്കത്തെ ഒരു ഉലമാ വിഭാഗത്തെ ഒരു സ്റ്റേജ് ദീപാട്ടിരിക്കത്തെ ഒരു കപ്പാസിറ്റി ഉള്ള ആൾമാർ ഞങ്ങളെ ഈ വേദിയിലുള്ള ചൊല്ലുമ്പോൾ ഇൻഷാ അല്ലാഹ് ഞങ്ങൾക്ക് എന്താക്കിയെങ്കിലും ഒരു ഡി അഡിക്ഷൻ സെന്റർ തുടങ്ങും സാധ്യമുണ്ട് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ പിന്നെ ഇവിടെ 3 തരം ആൾമാരുള്ള ഒന്ന് കൺസ്യൂമർ ചൊന്നെങ്കിൽ ഈ ഡ്രഗ് യൂസ് ആക്കട പിന്നെ ഒന്ന് കൺസ്യൂമർ പിന്നൊന്ന് ഡിസ്ട്രിബ്യൂട്ടർ ചൊന്നെങ്കിൽ ഇത് വിൽക്കിടക ബാനിയാക്കട മൂന്നാമത്തെ ഒരു ഭാഗമുണ്ട് ഡിസ്ട്രിബ്യൂട്ടർ വിത്ത് കൺസ്യൂമർ യൂസ് ആക്കട മൂന്നായിട്ട് നാലാമത്തെ ഒരാൾമാർ വിഭാഗമുണ്ട് അങ്ങ് മുഗ്ധമാർ അങ്ങ് എന്തും പിടിയില്ല ആ മുഗ്ധമാർ 92% ഉള്ള ഈ കൺസ്യൂമർമാരും ഡിസ്ട്രിബ്യൂട്ടർമാരും ഈ ബോത്ത് അഥവാ കൺസ്യൂമർ വിത്ത് ഡിസ്ട്രിബ്യൂട്ടർ ഇങ്ങ 8% ഉള്ളു ഞങ്ങളെ അക്കൗണ്ട് ഈ 8% ആൾമാരുണ്ടല്ലേ പാറ് ഒരു മോട്ടിവേറ്റഡ് പേഴ്സൺമാർ ഇങ്ങോട്ട് ഒരുത്തം കൂടിയ അവനപ്പം അങ്ങോട്ട് പോണ്ടാവും അതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് 2 വിഷയം ഉണ്ടാക്കുക ഒന്ന് ഈ മാദക വ്യസനത്തിന് വലിയ ആൾമാരെ സമാക്കും അതൊരു 30% ഒരു ನಂಬಿಕೆയുള്ള വിഷയം ചുമ്മാ അതിനെ നമുക്ക് സാധ്യമല്ല ബട്ട് ഈ 92% ആൾമാരുള്ളാരല്ലേ ഇതിൽ തീരെ തൊടാത്ത ആൾമാർ അങ്ങനെ ചുമ്മാ ദൂരാക്കിട്ടേ ಬೇಕು നിങ്ങൾ അങ്ങ് ടച്ച് ആಗಿ ಬಿಡುತ್ತೀರಾ ಅದಕ್ಕೂ ನನಗೆ ಜಾಗೃತಿ ಶಿಬಿರ ಪ್ರತಿಯೊಂದು ಪಳ್ಳಿಯಲ್ಲೂ നടത്തുന്നു ಪ್ರತಿಯೊಂದು ಮೊಹಲ್ಲತ್ತು ഞാൻ കാതിര മുട്ട പോയിട്ട് ഞങ്ങൾ ലിംബ്രാടി വിഷയത്തിൽ ഒരു ലെറ്റർ എടുത്തു വന്ന എന്ത് ഞങ്ങൾ എല്ലാ പള്ളിക്ക് പോയിട്ട് ഞങ്ങൾ ഈ വിഷയം ചൊല്ല നിങ്ങൾ ആറിട്ട് കേട്ടെങ്കിൽ ഞങ്ങൾ കാതിര ലെറ്റർ കാട്ടുന്നില്ല മാദക വ്യസനത്തെ വിരുദ്ധ ജനജാഗ്രത ഒരു ടീം ലിംബ്രാഷ് ഈ ടീം നല്ല വർക്ക് ആയിക്കൊണ്ടുണ്ടു മുഞ്ഞാണ്ട് നാരാസനക്ക് ഒരു ഫോൺ വന്നു പുസ്തകം ഒരു കൗൺസിലിംഗ് വേണു എന്റെ 3 സെക്കൻഡ് പീസ് പഠിച്ചുകൊണ്ടുള്ള അവൻ ഇങ്ങനെ MDM അഡിക്ഷൻ ആയിട്ടാ നാ പോയി അവിടെ പോയിട്ട് ആ ചെറുക്ക വന്ന ചെറിയ ചെറുക്ക PCMB സ്റ്റുഡന്റ് സയൻസിന്റെ സ്റ്റുഡന്റ് ಅವನು ನಾ ಕೇಟೆ ನಿಕ್ಕೆ ಫ್ಯೂಚರ್ ಎದುರಾವಡುಂಟು ಮೋನು ಅವನು ಚೊನ್ನ ನಕ್ಕರು ಡಾಕ್ಟರ್ ಅವನಿಸ್ತದೆ ಅಂತ ನಾ ಕೇಟೆ ನಿಕ್ಕೆ ಎಂದಿಗೂ ಸಮಸ್ಯೆ ಉಂಟಾಗೆ ಉಂಡಿಸ್ತಾ ಅಂದ್ರೆ ನಾನು MDM ಅಡಿಕ್ಷನ್ ಆಗಿದೆ ಅಕ್ಕೆ ಶಾಕ್ ಆಯ್ತು ಅವನು ಅಡಿಕ್ಷನ್ ಆಗಿದೆ ಚೊಂದಿಟ್ಟು ಅವನಿಗೆ ಗೊತ್ತುಂಟು ನಾ ಕೇಟೆ ಅವನು ನಿಕ್ಕೆ MDM ಎವಡಿಗೆ ಇಟ್ರೆ ಅಪ್ಪ ಅವನು ಚೊಂದ ಆನ್ಸರ್ ಅಂದ್ರೆ ಗೊತ್ತಿಲ್ಲ ಅದು ಎವಡ್ರಿಗೆ ಇಟ್ರೆ ಅಂತ ಚೊಂದೆಂಗಿಲ್ ನಕ್ಕ ಪ್ರಾಬ್ಲಮ್ ಉಂಡಿಸ್ತಾ ನಾ ಚೊಂದೆ ನಾನೊರು ಪೊಲೀಸ್ ಮಲ್ಲಲ್ಲಿ ನಾನೊರು ಉಸ್ತಾದಲ್ಲಿ ನೀ ಚೊಲ್ಲು ನಾನಾದ್ರೂ ಚೊಲ್ಲಿಗೆ പോണ്ടില്ല അപ്പൊ അവൻ ചൊന്ന ഉസ്താദ് എന്റെ ചുറ്റുമുത്ത് ഫുൾ ആൾമാർ ബിത്തോലുള്ള യാ റബ്ബ് ചുറ്റും ബിത്തോട്ട് ചൊന്ന ആൾമാരുള്ള
അപ്പോ അവന്റെ വിഷയം എന്ത് ಗೊತ್ತುಂಟಾ അവത്തുലൊരു വയലന്റ് ഔട്ട് ഭയങ്കരമായിട്ട് അപ്പൊ ഞങ്ങളെ മക്കൾ ഞങ്ങൾ ചുമ്മാ കോളേജിൽ നോക്കണം സൈലന്റ് ആയെങ്കും പ്രോബ്ലം മക്ക നല്ല ലവലവിക്കൽ പഠിച്ചോണ്ടിക്കിടാറ് സഡൻ സൈലന്റ് ഔട്ടാറ് മുന്നിൽ ആറിട്ട് അവത്ത് കിടന്നുകൊണ്ടിക്കിടാറ് ഞങ്ങൾ എന്തിനാ ഞങ്ങൾ ചിരിച്ചോണ്ടിക്കിടാറ് അങ്ങ് ഡേഞ്ചർ സഹോദരന്മാരെ ഞങ്ങൾ ಬೇಗ കൗൺസിലിംഗ് വിധേയാക്കും അതേപോലെ വയലന്റ് ഔടെങ്കിലും അങ്ങും ഡേഞ്ചർ ഈ വയലന്റ് ഔട്ട് എപ്പോ ಗೊತ್ತುಂಟಾ ಡ್ರಗ್ಸ್ ಈ MDM ചൊല്ല സാധന അങ്ങ് മൂക്കിൽ യൂസ് ആക്കുമ്പോഴത്തേക്ക് അങ്ങനെ അത്ര വലിയ പ്രോബ്ലം ആവില്ല ബട്ട് മൂക്കിൽ യൂസ് ആക്കിയിട്ട് പിന്നെ അങ്ങ് നശമയ്യാവില്ലേ പിന്നെ അങ്ങ് ഇഞ്ചക്ഷനിൽ എന്താക്കിടാറ് യൂസ് ആക്കി ഇഞ്ചക്ഷൻಗೆ എപ്പോ ಅವನು പോയണ പിന്നെ ಅವನು കൊലകെടുക്കാൻ ಹೋಗುವ സാധ്യത ഉണ്ട് അല്ലേ അഫാൻ ചൊല്ല ഒരു ചെറുക്ക സ്വന്തം കുടുംബത്തെയും ഫ്രണ്ട്സ് എല്ലാം 6 ആൾമാരെ കൊന്ന ഞങ്ങ ഇതിലെ ഒരു ഭാഗമായിട്ട് മുന്നേ വെൻലാക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ എയ്ഡ്സ് രോഗത്തിക്ക് കൗൺസിലിംഗ് ആക്കിയിട്ട് ഒരു ഡിപ്പാർട്ട്മെന്റ് അവിടെ പോയിട്ടാകുമ്പോഴത്തേക്കും അവിടുത്തെ ഡോക്ടർ ചൊന്നൊരു വിഷയം ಗೊತ್ತುಂಟ ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഡ്രഗ് ചൊന്നുകൊണ്ടുള്ള അതിരെ മറയിൽ എയ്ഡ്സ് ಜಾಸ್ತಿ ആയിക്കൊണ്ടുണ്ട് ಏಡ್ಸ್ HIV ಬಂದಿಟ್ಟು 7 ವರ್ಷ ಮುಟ್ಟ ಆರ್ಗು ಬಿಡಿಯಾವಿಲ್ಲ 7 ವರ್ಷ ಕಲ್ಜಲ್ ಪಿನ್ನೆ ಅವನಿಗೆ ಆ ರೋಗത്തെ ಸಿಂಟ್ರಮ್ ಕಾಂಡ ಹತ್ರದಲ್ಲಿ ಇದ್ದುം കാണില്ല അപ്പൊ എങ്ങനെ കൊണ്ടിട്ട് പണ്ട് ഈ ഡ്രഗ് എടുക്കുന്ന ഇഞ്ചക്ഷൻ എടുക്കാറല്ലേ അത് 4-5 ഒട്ടിಗೆ കൂടിയിട്ട് ഒരേ ഇഞ്ചക്ഷന്റെ സൂചി യൂസ് ആക്കാറ ഈ യൂസ് ആക്കിയ എന്തിരണ്ട് ഒന്ന് സിക്കില്ല അങ്ങനെ ആ സൂചില് ജാസ്തി പണ്ട് ആരെങ്കിലും ഓർത്തങ്ങി നിങ്ങമയ്യാവും അങ്ങനെ മാംഗ്ലൂരിലെ HIV സംഖ്യ ഭയങ്കര ആയിക്കൊണ്ട് നിങ്ങളൊന്ന് പോയിട്ട് നോക്കൂ ഇവിടെ ഞങ്ങളെ വെൻലാക്ക് ആസ്പത്രിയില് പിന്നെ HIV സോങ്കിത്ത ആൾമാർക്ക് പിന്നെ കൗൺസിലിംഗ് ആക്കിയിട്ട് ഡോക്ടറെ ഒന്ന് മീറ്റ് ആവും അപ്പൊ ഞങ്ങളെ സമുദായത്തെ ഈ വിഷയം എന്തിനായിട്ട് ഞങ്ങൾ ഗ്രൗണ്ട് കിഴിഞ്ഞിട്ട് പഠിക്കുമ്പോൾ ഞങ്ങൾ സമയം കൊടുത്തിട്ടില്ലെങ്കിൽ റബ്ബ് ഞങ്ങളെ ഒരു ഹദീസിലുണ്ട് മൻ റഅ മിൻകും മുൻകറൻ വലം യുഗയ്യിറുഹു നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ ഒരു തപ്പാക്കിടയ്ക്ക് വിഷയം കണ്ടെങ്കിൽ അതിനെ അവന് ചേഞ്ച് ആക്കുക സമുദായത്തെ മറ്റ കളക്കളി ആക്കിയിട്ടില്ലെങ്കിൽ 40 അവന്റെ ദുആ അവന്റെ ഇബാദത്തൊന്നും അല്ലാഹ് സ്വീകരിക്കില്ല നിങ്ങൾ ചുമ്മാ ആലോചന ആക്കോളൂ ചുമ്മാ ആൽമാർ ചൊല്ലാറ് ഉസ്താദ് നിങ്ങൾ ദ്വാരക്കോ ഞാൻ ചൊല്ല നിങ്ങൾ ദ്വാരക്കല്ലേ ഞാൻ ചുമ്മാ ദ്വാരന്ന് ഉത്തരമേ കിട്ടില്ല നിങ്ങൾ ദ്വാരക്കോ അവ ഞങ്ങൾ ദ്വാക്ക് ഉത്തര കിട്ടാതിരിക്കും ഒരു സബബെന്തര ಗೊತ್ತುಂಟಾ ഞങ്ങൾ തപ്പ് കണ്ടിട്ട് ഈ തപ്പ് കൊണ്ട് ചൊല്ലല്ലേ മൂസ നബി അലൈഹിസ്സലാമിന്റെ കാലത്തിൽ അല്ലാഹു തആല മൂസ നബി വഫാത്തായ ഇമ്മീഡിയറ്റ് ടൈമിലോ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കടത്തിട്ട് ദുനിയാവൂർക്ക് പോണു എന്ത് ഈ ഭൂമിയുടെ കൽത്തപ്പ പോലെ എടുത്ത് അട്ടിമറിക്കുന്നു ഭാരി ബെടക്കായിക്കൊണ്ടുള്ള മനുഷ്യന്മാരെ അപ്പോ മൂസ നബി അലൈഹിസ്സലാമിന്റെ കൗമുകോ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് നോക്കിയിട്ട് ഭൂമിയുടെ ഒരു സൈഡിൽ പോയിട്ട് ഭൂമിയിൽ ഇങ്ങനെ അട്ടിമറിക്കുവാനായിട്ട് പോകുമ്പോഴത്തേക്കും ഒരാളെ കണ്ടു മാല പൊടിച്ചിട്ട് അല്ലാ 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 ചൊന്നു അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ഒരു ബേജാറായിട്ട് പഠിച്ചോനെ നിന്റെ പേര് ചൊല്ലിട്ട് ഇബാദത്താക്കാൻ ഒരാളിവിടെ ഉണ്ടല്ലേ അപ്പൊ പിന്നെ എങ്ങനെ ഈ ഭൂമിയെ അട്ടിമറിക്കണോ നല്ല ആൾമാരുള്ളാറല്ലോ അങ്ങനെ അൽറബ്ബിനെ വിട്ട് കേൾക്കുമ്പോൾ അല്ലാഹ് ചൊന്തു ജിബ്രീൽ നിങ്ങൾ സൊറാക്കണം ഒരു വലിയ ബണ്ടെ കല്ലെടുത്തിട്ട് ഫസ്റ്റ് അയാളെ തലക്കിടും എന്ത് ചൊന്നെങ്കിൽ അയാൾ സ്വന്തം ഇബാദത്താക്കരുത് ബട്ട് ആൾമാർക്ക് അയാൾ നസീഹത്താക്കല്ലേ അങ്ങനത്തെ ആൾമാർ ഞങ്ങൾ വേണ്ട പിടിയിത്ത ഞങ്ങൾ സ്വന്തം തഹജ്ജുദ് നിസ്കരിക്കാൻ പള്ളിക്ക് പോകണ്ട ജാവു ഞങ്ങളെ പെഞ്ഞോട്ട് നിസ്കരിക്കുക ചൊല്ലില്ല ഞങ്ങളെ മക്കളൊട്ട് ഞങ്ങൾ ഗൈഡ് ആക്കില്ലേ അപ്പോ ഞങ്ങൾ ഈ ബാധത്തൊന്നും അല്ലാഹു തആലക്ക് വേണ്ട മനുഷ്യ ഒരു സമൂഹ ജീവിയായിട്ട് നോക്കൂ ഈ ഒരു പ്ലേറ്റ് ഈ ഒരു ഗ്ലാസ് ജ്യൂസ് കൂടെ വന്ന് നിൽക്കണമെങ്കിൽ ഞങ്ങളെ പിന്നെ കാസിനമയ്യാവില്ലേ എത്രയോ ആൾമാർ ഈ പ്ലേറ്റ് ഫാക്ടറിയിൽ വർക്കാക്കാൻ വേണു ഇതിന്റെ കൊമ്പന്റെ ട്രാൻസ്ഫർ വേണു അല്ലേ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ ലോറി ആക്കട ആൾ വേണു അവർ പറഞ്ഞു റിഗിൽ വർക്കാക്കിടൊക്കെ വീണു എല്ലാവരും കൂടിയെങ്കിൽ മാത്രം ഈ ഒരു പ്ലേറ്റ് ചോറ് ഞങ്ങൾ ബേക്കുവാവും മനുഷ്യ സമൂഹ ജീവിയായിട്ട് ഞങ്ങളെ സമുദായത്തിൽ ആരെങ്കിലും തപ്പാക്കിയെങ്കിൽ എല്ലാവരും ചേരിട്ട് അതിനെ ഉടക്കിടക്കത്തെ ഒരു വിഷയം ഞങ്ങൾ ആലോചന ആക്കിയിട്ടില്ലെങ്കിൽ റബ്ബ് തആല ഞങ്ങളെ കണ്ടിട്ട് സ്വീകരിക്കലേ ഞാൻ ജാസ്തി ഒന്നും ചൊല്ലില്ല എല്ലാവരും പിന്നെ ശുഭ സന്ദേശം കൊടുത്തുകൊള്ളാറ് അല്ലാഹുവേ ഞങ്ങളെ ഇഫ്താർ മീറ്റ് നീ സ്വീകരിക്കണം പഠിച്ചോനെ കബൂലാക്കണം പഠിച്ചോനെ ഞങ്ങൾക്ക് ഗ്രൗണ്ട് ഇഴിഞ്ഞിട്ട് ഞങ്ങളെ സമുദായത്തെ കഷ്ട മനസ്സിലാക്കിയിട്ട് വർക്കാക്കുക തൗഫീഖ് ചെയ്യണേ അല്ലാഹ് എല്ലാവർക്കും പരിശുദ്ധ റമദാന്റെ എന്നും ധാരാളം റമദാനിൽ ഞങ്ങൾ അല്ലാഹുവിനെ ജീവിപ്പിക്കണം എന്ന് ദ്വാർന്നുകൊണ്ട് നിപ്പാട്ടിലെ അവകാശത്തേക്ക് വന്ദനകളും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു മാറാൻ പറ്റുന്നിട്ട് അയാളെ ഒരു നല്ല ടൈമിന് 10 നിമിഷം ഉണ്ടല്ലേ 10 നിമിഷം പലക്കാരനുണ്ട് അയാൾ ഞാൻ കേട്ടോളൂ ಅಖಿಲ ಭಾರತ ಬ್ಯಾರಿ ಪರಿಷತ್ ಮರುಹೂಮ್ ಮೊಹಮ್ಮದ್ ಕುಂಜತ ಬೈಲ್ ಸ್ಮರಣಾರ್ಥ ಈ ಇಫ್ತಾರ್ ಕೂಟ
ಇದರ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿರ್ತಕ್ಕಂತಹ ಅಖಿಲ ಭಾರತ ಬ್ಯಾರಿ ಪರಿಷತ್ತಿನ ಅಧ್ಯಕ್ಷರಾದ ಖಾಲಿದ್ ಉಜಿರೆಯವರೇ, ವೇದಿಕೆಯಲ್ಲಿ ಉಪಸ್ಥಿತರು ಉಸ್ತಾದರವರೇ, ಎಲ್ಲ ಗಣ್ಯ ಮಹನೀಯರೇ, ಬಹಳ ಒಂದು ಸುಂದರವಾದ ಸಮಾರಂಭ. ಪವಿತ್ರವಾದ ರಂಜಾನ್ ತಿಂಗಳಲ್ಲಿ ಎಲ್ಲರೂ ಸೇರಿ ಇಫ್ತಾರ್ ಕೂಟ ಮಾಡುವುದು ಎಷ್ಟು ಅವಶ್ಯಕತೆಯೋ ಅದಕ್ಕಿಂತಲೂ ಮುಖ್ಯವಾಗಿ ಸಮುದಾಯದ ಸಾಮಾಜಿಕವಾದ ಚಿಂತನೆ, ಸಮುದಾಯದ ಸಾಮಾಜಿಕವಾದಂತಹ ಪರಿವರ್ತನೆಯ ಬಗ್ಗೆ ನಮ್ಮ ಉಸ್ತಾದರವರ ಒಂದು ಪ್ರವಚನ. ಈ ಸಂದರ್ಭದಲ್ಲಿ ದಾನ ಧರ್ಮ ಅತ್ಯಂತ ಪ್ರಮುಖ ಅಂತ ಹೇಳ್ತೇವೆ. ಅದೇ ರೀತಿಯಲ್ಲಿ ಇಂತಹ ಪ್ರವಚನಗಳ ಮೂಲಕ ಸಮುದಾಯದಲ್ಲಿ ಸಾಮಾಜಿಕ ಪರಿವರ್ತನೆಯನ್ನು ತರಬೇಕಾದ್ದು ಕೂಡ ಅಷ್ಟೇ ಪ್ರಾಮುಖ್ಯ ಅಂತೇಳಿ ನಾವು ತಿಳ್ಕೊಳ್ಬೇಕಾಗಿದೆ. ಸಮುದಾಯದಲ್ಲಿ ರಾಜಕೀಯವಾದಂತಹ ಜಾಗೃತಿ, ಆರ್ಥಿಕವಾದಂತಹ ಸ್ವಾತಂತ್ರ್ಯ ಎಲ್ಲವನ್ನು ಮೈಗೂಡಿಸಲಿಕ್ಕೆ ಇಂತಹ ಕೂಟಗಳು ಸರ್ವಶಕ್ತನಾದ ಅಲ್ಲಾಹು ಇದನ್ನೆಲ್ಲ ಒಂದು ಸ್ವಾಲಿಹಾಯ ಅಮಲಾಗಿ ಸ್ವೀಕರಿಸುವಂತಾಗಲಿ. ಈ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ ನನಗೂ ನಿಮ್ಮೊಂದಿಗೆ ಸೇರಲಿಕ್ಕೆ ಅವಕಾಶವನ್ನು ಕೊಟ್ಟಿದ್ದೀರಿ. ಮೊನ್ನೆ ಮಹಿಳಾ ಘಟಕ ಉದ್ಘಾಟನೆ ಸಂದರ್ಭದಲ್ಲಿ UT ಖಾದರ್ ಸಾಹೇಬರು ಅವರ ಜೊತೆ ನಾನು ಕೂಡ ಸಮಾರಂಭಕ್ಕೆ ಬಂದಿದ್ದೆ. ಬಹಳ ಉತ್ತಮವಾದಂತಹ ಸಮಾರಂಭ. ಬಹುಶಃ ಜಿಲ್ಲೆಯಲ್ಲಿಯೇ ಒಂದು ಮಹಿಳಾ ಜಾಗೃತಿಯನ್ನು ಮೂಡಿಸಲಿಕ್ಕೆ ಅಖಿಲ ಭಾರತ ಬ್ಯಾರಿ ಪರಿಷತ್ ಮಾಡಿದಂತಹ ಆ ಒಂದು ಘಟಕ ಬಹುಶಃ ಇವತ್ತು ಅತ್ಯವಶ್ಯಕ ಅಂತೇಳಿ ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಲಿಕ್ಕೆ ಇಚ್ಛಿಸ್ತಾ ಇದ್ದೇನೆ. ಅಂತಹ ಒಂದು ಸಮಾರಂಭದಲ್ಲಿ ಭಾಗವಹಿಸಲಿಕ್ಕೆ, ಅದರ ಪುಣ್ಯವನ್ನು ನನಗೂ ಸ್ವಲ್ಪ ಅರಗಿಸಿಕೊಳ್ಳಲಿಕ್ಕೆ, ಪ್ರಾಪ್ತಿಯಾಗಲಿಕ್ಕೆ ನೀವೆಲ್ಲ ನನಗೆ ಅವಕಾಶವನ್ನು ಕಲ್ಪಿಸಿಕೊಟ್ಟಿದ್ದೀರಿ. ನಾನು ಸುಳ್ಯ ಅರ್ಬನ್ ಡೆವಲಪ್ಮೆಂಟ್ ಅಥಾರಿಟಿಯ ಅಧ್ಯಕ್ಷನಾಗಿ ಕೂಡ ಮೊನ್ನೆ ಸೋಮವಾರ ಅಧಿಕಾರವನ್ನು ಸ್ವೀಕಾರ ಮಾಡಿದ್ದೇನೆ. ಸ್ಪೀಕರ್ UT ಖಾದರ್ ಅವರ ಒಂದು ಶಿಫಾರಸಿನೊಂದಿಗೆ ಕರ್ನಾಟಕ ಸರ್ಕಾರದ ಮುಖ್ಯಮಂತ್ರಿಯಾದ ಸಿದ್ದರಾಮಯ್ಯರವರು ಮತ್ತು ಭೈರತಿ ಸುರೇಶ್ ನಗರಾಭಿವೃದ್ಧಿ ಸಚಿವರು ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆಯಲ್ಲಿ ಏಕಮಾತ್ರ ಅಭಿವೃದ್ಧಿ ಪ್ರಾಧಿಕಾರವಾಗಿ ಸುಳ್ಯವನ್ನು ಈ ವರ್ಷ ದಕ್ಷಿಣ ಕನ್ನಡ, ಉಡುಪಿ ಮತ್ತು ಕೊಡಗು ಜಿಲ್ಲೆ ಇದರಲ್ಲಿ ಒಂದೇ ಒಂದು ಯೋಜನಾ ಪ್ರಾಧಿಕಾರವನ್ನು ಸೂಡ, ಇಲ್ಲಿ ಮೂಡ ಅಂತ ಹೇಳ್ತಾರೆ, ಪುತ್ತೂರಲ್ಲಿ ಪೂಡ ಅಂತ ಹೇಳ್ತೇವೆ, ಸುಳ್ಯದಲ್ಲಿ ಸೂಡ ಅಂತ ಹೇಳ್ತೇವೆ, ಸುಳ್ಯ ಅರ್ಬನ್ ಡೆವಲಪ್ಮೆಂಟ್ ಅಥಾರಿಟಿ ನಮಗೆ ಸಾಧ್ಯ ಆಗಿದೆ. ಇದರಿಂದ ನಮ್ಮ ನಾಡಿನ ಅಭಿವೃದ್ಧಿ ಆಗಲಿಕ್ಕೆ ಮತ್ತು ಒಂದು ಸಮಾಜ ಸೇವೆ ಮಾಡುವಂಥ ಅವಕಾಶವನ್ನು ಕಲ್ಪಿಸಿಕೊಟ್ಟಿದ್ದಾರೆ. ಇದಕ್ಕೆಲ್ಲ ಸರ್ವಶಕ್ತನಾದ ಅಲ್ಲಾಹು ಅವರಿಗೆ ತಕ್ಕದಾದ ಪ್ರತಿಫಲವನ್ನು ನೀಡಲಿ ಅಂತೇಳಿ ಪ್ರಾರ್ಥಿಸಿಕೊಂಡು, ನಮ್ಮ ಮಿತ್ರರಾದಂಥ ಒಳ್ಳೆಯ ನಾಯಕತ್ವವನ್ನು ನೀಡತಕ್ಕಂಥ ನಾಸಿರ್ ಲಕ್ಕಿಸ್ಟಾರ್ ಅವರು ನಮ್ಮೊಂದಿಗಿದ್ದಾರೆ. ಬಹುಶಃ ವಕ್ಫ್ ಬೋರ್ಡ್ನಲ್ಲಿ ಒಬ್ಬ ಅಧ್ಯಕ್ಷ ಹೇಗಿರಬೇಕು ಅಂತೇಳಿ ಒಂದು ಮಾದರಿ ಆಗಿ ತೋರಿಸಿದ್ರೆ ಅದು ನಾಸಿರ್ ಲಕ್ಕಿಸ್ಟಾರ್ ಅಂತ ಒಂದು ಮಾತನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಹೇಳಿ ನನಗೆ ಅವಕಾಶಕ್ಕಾಗಿ, ಮತ್ತು ಖಾಲಿದ್ ಉಜಿರೆಯವರು ನನ್ನ ಸಂಬಂಧಿಕರು, ಬಹಳ ಒಳ್ಳೆಯ ಸಾಮಾಜಿಕ ಸೇವೆಯೊಂದಿಗೆ UT ಖಾದರ್ ಅವರಿಗೆ ಅವರ ವಿಷಯದಲ್ಲಿ ಯಾವತ್ತೂ ಒಂದು ಒಳ್ಳೆಯ ಒಂದು ಅಭಿಪ್ರಾಯ, ಒಳ್ಳೆಯ ಕೆಲಸವನ್ನು ಮಾಡ್ತಾ ಇದ್ದಾರೆ ಅಂತೇಳಿ. ಇಂತಹ ಕ್ರಿಯಾಶೀಲ ವ್ಯಕ್ತಿಗಳಿಂದ ಇಂತಹ ಸಂಘಟನೆಗಳು ಮತ್ತಷ್ಟು ಪ್ರೇರೇಪಣೆ ಆಗಲಿ. ನನ್ನ ಜೊತೆ TM ಶಾಹಿದರವರು, ಅವರು ಕೂಡ ಬಹುಶಃ ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲೆ ಮಾತ್ರವಲ್ಲ, ಕೇರಳ ರಾಜ್ಯ, ಕರ್ನಾಟಕ ರಾಜ್ಯದಲ್ಲಿ ಕೂಡ ಒಂದು ರಾಜಕೀಯ ಶಕ್ತಿಯಾಗಿ ಬೆಳೆದು ಬರುವಂತಹ ಒಂದು ಸಂದರ್ಭ ಒದಗಿ ಬರಲಿ ಅಂತೇಳಿ ಪ್ರಾರ್ಥಿಸಿ ನನ್ನ ಮಾತುಗಳನ್ನು ಕೊನೆಗೊಳಿಸ್ತಾ ಇದ್ದೇನೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹ್ಮತುಲ್ಲಾಹಿ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ. ಈಗ ಕೊನೆಯದಾಗಿ ನಮ್ಮ ನಿಜಾರ್ ಮೊಹಮ್ಮದ್ ಕೋಶಾಧಿಕಾರಿ ಅಖಿಲ ಭಾರತ ಬ್ಯಾರಿ ಪರಿಷತ್ತಿನಿಂದ ಅವರಿಂದ ಸಮಯದ ಅಭಾವದಿಂದಾಗಿ ಈಗ ನಮ್ಮ ನಗರ ಪಂಚಾಯತ್ ಸದಸ್ಯರಾಗಿ 5 ಅವಧಿಯ 25 ವರ್ಷಗಳ ಸದಸ್ಯತನ, 1 ಅವಧಿಗೆ ಸ್ಥಾಯಿ ಸಮಿತಿ ಅಧ್ಯಕ್ಷ, ಜಿಲ್ಲಾ ಯೋಜನಾ ಸಮಿತಿಯ ಸದಸ್ಯನಾಗಿ 3 ವರ್ಷ, ಸುಳ್ಯ ತಾಲೂಕು ಅಕ್ರಮ ಸಕ್ರಮ ಸದಸ್ಯನಾಗಿ ಕಾರ್ಯನಿರ್ವಹಣೆ. ರಾಜಕೀಯ ಕ್ಷೇತ್ರ KMC ಅಲ್ಪಸಂಖ್ಯಾತ ವಿಭಾಗದ ರಾಜ್ಯ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ, ಸುಳ್ಯ ಬ್ಲಾಕ್ ಕಾಂಗ್ರೆಸ್ ಖಜಾಂಚಿಯಾಗಿ, ಬ್ಲಾಕ್ ಕಾಂಗ್ರೆಸ್ ಉಪಾಧ್ಯಕ್ಷರಾಗಿ ಸೇವೆ. ಸಹಕಾರ ಕ್ಷೇತ್ರದಲ್ಲಿ ಸುಳ್ಯ ತಾಲೂಕು ಅಲ್ಪಸಂಖ್ಯಾತ ಸಹಕಾರ ಸಂಘ ಸ್ಥಾಪಕ ನಿರ್ದೇಶಕರು, ಧಾರ್ಮಿಕ ಕ್ಷೇತ್ರ ಜಿಲ್ಲಾ ವಕಫ್ ಸಮಿತಿ ಸದಸ್ಯರಾಗಿ 30 ವರ್ಷಗಳ ಸೇವೆ. ಸುಳ್ಯ ತಾಲೂಕು ಅವರಿಗೆ ನಮ್ಮ ಅಖಿಲ ಭಾರತ ಬ್ಯಾರಿ ಪರಿಷತ್ ವತಿಯಿಂದ ನಾವೆಲ್ಲರೂ ಸೇರಿ ಸನ್ಮಾನ ಮಾಡ್ತಾ ഇതൊരു സന്തോളത്ത് വിഷയം ചെന്നിട്ടെങ്കിൽ ഞങ്ങൾ സമുദായത്തിൽ പെരുമയന്ത വലിയ വലിയ മഹാന്മാർ ഞങ്ങൾ വേദിക്കയിലുള്ളാർ അങ്ങ് ಬಂದಿರಾರು. അങ്ങനെ ನಾನು ಉಸ್ತಾದ್ಗೂ പിന്നെ ഞങ്ങൾ നാസിർ ലക്കി സ്റ്റാർ, അതേപോലെ ഞങ്ങൾ MH ഹാജാർ,
അതേപോലെ TM ഷഹീദ്, പിന്നെ ഞങ്ങൾ പുതിയ സുല്യ നഗരാഭിവൃദ്ധി പ്രാധികാരത്തോ അധ്യക്ഷമായിട്ട് ഉണ്ട്. ഞങ്ങളുടെ സമുദായത്തിന് വലിയൊരു കൊടുക്കോ പുറത്തായിട്ടിരിക്കണങ്ങനത്തെ ഞങ്ങൾ മുസ്തഫ സുല്യ. അതേപോലെ ഈ ഒരു ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಅರೇಂಜ್ ಆಗೋಗಾಯ್ತು ನಂಗೆ ಮಸ್ತ್ ಸಹಕಾರ ತಂದಂತ ഞങ്ങളോ ബഹുമാനപ്പെട്ടോ ನಡ್ಪೋದು ಸರ್ ಇಬ್ರಾಹಿಂ ನಡ್ಪೋದು ಸರ್. അതേപോലെ ಈ ഒരു ಕಾರ್ಯಕ್ರಮದ ವ್ಯವಸ್ಥೆಗೆ ಮಸ್ತ್ ಪಣಿ ಹಾಕಿರೋ ഞങ്ങളോ ನಿಸಾರ್ ಬಾಯ್ ಈ ಹಾಲ್ ವ್ಯವಸ್ಥೆ ಇದೆಲ್ಲ ವ್ಯವಸ್ಥೆ ಐಲೇ ಬಂದಿಟ್ಟು ಬಿಡ ಫಲ್ಕ ಅಂಜಿಟ್ಟು ವ್ಯವಸ್ಥೆ ಹಾಕಿರಿ. അതേപോലെ ഞങ്ങൾ ഈ പരിഷത്ത് വലിയൊരു ശക്തി ചെന്നെങ്കിൽ ഞങ്ങൾ ಹಿರಿಯ ಸದಸ್ಯ ಪ್ರಧಾನ ಸಲಹೆಗಾರ ಆಯ್ತಿಕ್ಕಿರಂಗಂತೂ ಇಪ್ಪ ഞങ്ങൾ ಗೌರವಾಧ್ಯಕ್ಷ ಆಗಿಕ್ಕಂತೂ ಬಹುಮಾನಪಟ್ಟು ഞങ്ങളോ യൂസുഫ് അക്തർ സർ നിങ്ങളെല്ലാവരും സമ്മുഖത്തിൽ ഈ ഒരു ಕಾರ್ಯಕ್ರಮ ಬಾರಿ നല്ല ഇത് നിങ്ങളെല്ലാവരും കൂടെ ಬಂದಾರು അല്ലാണ്ട് ഞങ്ങൾ ഈ ഒരു ಕಾರ್ಯಕ್ರಮಕ್ಕೆ എപ്പോഴും ಪ್ರತಿ ವರ್ಷ ನಾವು വലിയ ಸಹಕಾರ ತಂಡವಂತೂ ഞങ്ങൾ ಮರ್ಹೂಮ್ ಮೊಹಮ್ಮದ್ ಕುಂಜ ಬೈಲ್ ಅಯಲ್ಗೆ ನಂಗ ಕಲ್ഞ്ഞಕೊರಿ ഒരു ನುಡಿನಮನ ಕಾರ್ಯಕ್ರಮಕ್ಕಿನ್ನ ಇಂದು ಅಯಲಿ ಇಲ್ಲೆಂಗು ಅಯಲು പേര് ഞങ്ങ ഇന്ത്യയുടെ നോക്കിയിട്ടുള്ള അയൽ ഞങ്ങൾ മസ്ത് സഹಕಾರ ತಂದ್ರಿ ಅಯಲು ಆಹಾರ പഠിച്ചോണം ಬೆಳ್ಚಾಕಟ್ಟು. അതേപോലെ ಇಂದು ಈ ഒരു ಕಾರ್ಯಕ್ರಮಕ್ಕೆ ನೀವೆಲ್ಲ ಬಂದಿರಾರು ഞങ്ങൾ ಹುಸೇನ್ ಕಾಟಿಪಲ್ಲ ಸರ್, ಎನ್ನಿ ಮೊಹಮ್ಮದ್, അതേപോലെ ಬಜಾಲ್ ಸರ್, ഞങ്ങൾ വിജയ് സർ കൂടെ ഉണ്ട്. അതേപോലെ വക്കീൽറ് ജീഷാൻ അലി, അതേപോലെ യൂസുഫ് ഇബ്രാഹിം സർ, പിന്നെ സുമാർ ആൽമാർ കൂടെ ಬಂದಿರಾರು. ഞങ്ങൾ ಅಬುಬಕರ್ ಜಲ್ಲಿ ಬಂದರು, ಬಶೀರ್ ಕಲ್ಕಟ್ಟ ಬಂದರು, ಆರಿಸ್ ಕಲ್ಕಟ್ಟ ಬಂದರು. ಸೊ നിങ്ങളെല്ലാവരും ഒരു സന്ദർഭത്തിൽ ഞങ്ങൾ വക്കീലരുടെ പെരുവത്ത് തെച്ചുണ്ടു മുഖ്താർ അങ്ങനെಲ್ಲ ഈ സന്ദർഭത്തിൽ ನಾನು ಅಭಿನಂದನೆ ಚೆನ್ನುಂಟು. ಇಂಗಂತ ಕಾರ್ಯಕ್ರಮ ಇನ್ನೂ നടക്കട്ടെ. എല്ലാ ഈ വർഷം ഇടീ ഞങ്ങൾ നോക്കിയിട്ടുള്ള വസ്താത് എല്ലാ പക്ക ಬ್ಯಾರಿ ಸಮ್ಮೇಳನ ಸಮಾವೇಶ ಇಫ್ತಾರ್ ಇದೆಲ್ಲ ಇಟ್ಟು ಚೆಂದಿಟ್ಟು ಬ್ಯಾರಿ ಚೊಲ್ಲದು വലിയൊരു ಎಂದ್ರು ಅವರು ಪೆರ್ನಾಲ್ പോലെ ಆಯ್ತು ಎಲ್ಲರ ಆಯ್ತು. ಅದು ನಂಗೆ ಬಾರಿ ಸಂತೋಷದ ವಿಷಯ. ನಂಗೆ ಮಹಿಳೆ ಹಾಕಿರ ಅದಕ್ಕೂ ನೀವು ಉಮ್ಮ ಪೆಂಗಮ್ಮಾರು ಸೇರಟ್ಟು ನಾನು ನೀವು ಟಿಕೆಟ್ ಉಂಟುಲ್ಲ ಇಪ್ಪ 120 ಮೆಂಬರ್ಸ್ ಆಯ್ದಾರು. ಬಾರಿ ನಲ್ಲ ಪಡಿಪಿಂದ ಆಲ್ಮಾರದು ಉಳ್ಳಾರು, ಲಾಯರ್ಸ್ ಉಳ್ಳಾರು, ಡಾಕ್ಟರ್ಸ್ ಉಳ್ಳಾರು, ಇಂಜಿನಿಯರ್ಸ್ ಉಳ್ಳಾರು. ಅದಕ್ಕೆಲ್ಲ ನೀವು ಸಹಕಾರ ತನ್ನ ಚೆನ್ನಿಟ್ಟು ಈ ಒಂದು ಕಾರ್ಯಕ್ರಮದ ಈ ಥರ ಸಹಕಾರ ತಂದೆ ಕಾಯ್ತು ನಾನು ನೀವು ಎಲ್ಲರಿಗೂ ನನ್ನ ಚೊಲ್ಲೆ ವಿಶೇಷമായിട്ട് ഞങ്ങൾ ഉസ്താദ് ഉണ്ട് ഞങ്ങൾ സത്കർമ്മ എന്തൊരു അതേപോലെ ഡ്രഗ്സ് വിഷയത്തിൽ ഞങ്ങൾ എന്തൊരു അവയർനെസ് ആക്കണം ചെല്ലുന്നത് ಭಾರಿ നല്ല ವಿಷಯത്തിൽ അയച്ചെന്നത് ഉസ്താദ് നിങ്ങൾ ഇന്നൊക്കെ ഞങ്ങളോ ഈ ഒരു ಕಾರ್ಯಕ್ರಮത്തിൽ ಬರ್ನು നിങ്ങളൊരു പ്രത്യേകമായിട്ട് ഞങ്ങൾ ഒരു സംവാദ ಕಾರ್ಯಕ್ರಮ കൂടെ ബേക്കൊണ്ടുള്ള അല്ലാണ്ട് നിങ്ങൾ ചെന്നാറ് ഡി അഡിക്ഷൻ സെന്റർ ആക്കൊണ്ട് ചെന്നിട്ട് ನಾನು ಇಂದು കൂടെ ചെന്നിട്ടുള്ള ഞങ്ങൾ ಬ್ಯಾರಿ ಪರಿಸ್ಥಿತಿ ಕಣಕಲ್ಲಿ ഞങ്ങൾ ഒരു ഡി അഡിക്ഷൻ സെന്റർ ಖಂಡಿತವಾಯಿತು ಆಕಡ ಚಿಲ್ಡರು ಭರವಸೆ ನಂಗ ಇಂದು കൂടെ തന്നിട്ടുള്ള ಅದಕ್ಕೆ നിങ്ങൾ ಎಲ್ಲರೂ ನಂಗ ಸಹಕಾರ ತರಲು ഞങ്ങൾ ಲಕ್ಕಿ ಸ್ಟಾರ್ ಉಂಟು, അതേപോലെ മുസ്തഫ സുല്യ ഉണ്ട്, TM ഷഹീദ് ഉണ്ട്. ಈಗ 3-4 ಬಾರಿ വലിയൊരു നായകന്മാർ ഞങ്ങൾ സമുദായത്തെ കൺമണിಗ അങ്ങനെ ഞങ്ങൾ സഹಕಾರ തരണം. അതേപോലെ MH ഹാജർ ഞങ്ങൾ ಇದಕ್ಕೆ ಪ್ರೋತ್ಸಾಹ ತರணும் ಚೆನ್ನುಂಟು. നിങ്ങളെല്ലാവരും ഒരു സമ്മുഖത്തിൽ ഈ ഒരു ಕಾರ್ಯಕ್ರಮ ಚಂದത്തിൽ നടക്കട്ടെ. നിങ്ങൾ ഇന്ന് ಬಂದರ നിങ്ങളെല്ലാവർക്കും ನಾನು നന്ദി ചെന്നിട്ട് ನನ್ನ ಜನ ಫಲಕತೆ ನಿಪಾಟ್ರೆ ವಾಹಿದವನ ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತು. ಅಖಿಲ ಭಾರತ ಬ್ಯಾರಿ ಪರಿಷತ್ರು ಈ ಇಫ್ತಾರ್ ಕೂಟತ್ತು ಈ ಕಾರ್ಯಕ್ರಮತ್ತು ಮೇಲ್ತನೆಲ್ಲಂತೂ ನಾವೆಲ್ಲರಿಗೂ ಇಪ್ಪ ನಸೀಹತ್ ಚೆಂದ ಅಂತೂ ಲಿಮ್ರಾ ಎಜುಕೇಷನ್ ಗ್ರೂಪ್ ಅಧ್ಯಕ್ಷರಾಯ ಮೊಹಮ್ಮದ್ ಇರ್ಫಾನ್ ಉಸ್ತಾದ್ರೆ അതേപോലെ ಇಂದು ಈ ಕಾರ್ಯಕ್ರಮದ ಉದ್ಘಾಟನೆ ಆಯ್ಕೆ ಅಂತೂ ನನ್ನ ಆತ್ಮೀಯರು ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲಾ ಮದ್ರಸಾ ಮ್ಯಾನೇಜ್ಮೆಂಟ್ ಅಧ್ಯಕ್ಷರಾಯಂತೂ MH ಮೊಹಮ್ಮದ್ ಅಡ್ಡೂರ್, ಮೊಯ್ದೀನ್ ಅಡ್ಡೂರ್. അതേപോലെ ಅಖಿಲ ಭಾರತ ಬ್ಯಾರಿ ಪರಿಷತ್ರು ಅಧ್ಯಕ್ಷ ನನ್ನ ಆತ್ಮೀಯರಾಯಂತೂ ಖಾಲಿದ್ ಉಜಿರೆ, ನೂತನ ಮಾಹಿತಿ ಅಧಿಕಾರ ವಹಿಸಿ ಅಂತೂ ನನ್ನ ಆತ್ಮೀಯರು ನಗರಾಭಿವೃದ್ಧಿ ಯೋಜನೆ ಪ್ರಾಧಿಕಾರಿ ಸುಳ್ಯತ್ತು ಅಧ್ಯಕ್ಷ ಅಂತೂ ಮುಸ್ತಫಾ ಸುಳ್ಯ. ವೇದಿಕೆಯಲ್ಲಿ ಉಳ್ಳಂತೂ ಇದರ ಈ ಬ್ಯಾರಿ ಅಖಿಲ ಭಾರತ ಬ್ಯಾರಿ ಪರಿಷತ್ರು ಕಾರ್ಯದರ್ಶಿ ನನ್ನ ಆತ್ಮೀಯರ ಅಂತ ಇಬ್ರಾಹಿಂ ನಡುಪದವು. അതേപോലെ ഞങ്ങൾ ಕಾಂಗ್ರೆಸ್ KPCCರೋ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ಅಂತೂ TM ഷഹീദ് സുല്യ, അതേപോലെ നിസാർ കോസ്റ്റൽ, പിന്നെ ವೇದಿಕೆಯ ಮುಂಭಾಗಲ್ಲಂತ ಎಲ್ಲ ನನ್ನ ಆತ್ಮೀಯ ಚಂಗಾಯಿಮಾರೆ, ಯೂಸುಫ್ ಅಖ್ತಾರ್ರೆ,
ಇಂಡಿ ಉಸ್ತಾದ್ ನಂಗೆ നല്ല ವಿಷಯ ಈ ನೋಂಬುಡ ವಿಷಯത്തിൽ ചെമ്മ വിഷയത്തിൽ ನಂಗೆ നസീഹത്ത് പിന്നെ നോമ്പ് ചെന്നെങ്കിൽ കൊറിയാലെ മെലിയുകൊണ്ട് വിചാരിച്ചത് ആക്ച്വലി അത് മെലിയുകല്ല ഞങ്ങളെ തടിക്ക് പേന്മായത് ആയിട്ടിക്കറ് ഞങ്ങൾക്ക് പഠിച്ചോ ഞങ്ങൾക്ക് അത് ഓർത്തിങ്ങനത്തെ നോമ്പ് തന്നത് കുറേ ನಾನುಳ್ಳ ಚೆಲ್ಲರು ಭರವಸೆ ತಂದಿಟ್ಟು ಸರ್ವಾಕ್ರಂತ ಆಲ್ಗೆ ಇಂಡಿ ಇದ್ರ ಪ್ರಾಧಿಕಾರ ಆವಣೆಗೆ 5 ಕುದ್ದಾಯಿಟ್ಟಿಕ್ಕರೆ ಕಾರಣ ಇದ್ರ ಪ್ರಾಧಿಕಾರ ಆವು ಸ್ವಂತ പോയിട്ട് 6 ತಿಂಗಳು ಇದ್ರ ಪಣಿ എടുത്തിട്ട് ಇದ್ರ ಪ್ರಾಧಿಕಾರ ಹಾಕಿಟ್ಟು അവിടെ ಏಲೇ ನಿಗಮೆ ಆವಣ ಇದ್ರ ಸ್ವರ ನಿಗ എടുത്തിರೋ ನಿಗ ಆವಣ ಉದ್ದೇಶದಲ್ಲಿ അതിൽ ഫസ്റ്റ് നൂതനമായിട്ടുള്ള ഒരു അധ്യക്ഷ ആക്കിയത് നിങ്ങളെല്ലാവരുടെ പരമായിട്ട് ഞാൻ അതിലേക്ക് അഭിനന്ദനം ആക്കിയിരുന്നു ഇത് ഞങ്ങൾക്കൊരു ഹെമ്മയായിട്ടിരിക്കുന്നത് ഞങ്ങളുടെ സമുദായത്തിൽ ഞങ്ങളൊരു ലീഡർമാർ അവിടുന്ന് ഞങ്ങൾ ഹെമ്മ അതിൽ ചെന്നിട്ട് ഞങ്ങൾക്ക് ചെമ്മ ഞങ്ങളെ കൗമുക്ക് ഞങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കിട്ടുന്നത് ഞങ്ങൾ പണിയാവുമ്പോൾ കാക്കും ഒരു ചാൻസ് കിട്ടുന്നത് ആ ചാൻസ് കൊണ്ടുകൊണ്ട് ഇന്ന് ഞങ്ങളെ സമുദായത്തിൽ ഞങ്ങളെ ഈ കൗമുക്ക് നല്ല നല്ല പണിയാക്കും പാവത്തക്കായിട്ടിക്കും അല്ല ആർക്കും ഒരു നല്ല പണിയാക്കും ഒരു ലീഡർഷിപ്പ് കിട്ടുക വെച്ചെങ്കിൽ അത് ഞങ്ങൾക്ക് ಸಹಕಾರ ಹಾಕೊಂಡು ಪಿನ್ನ ಪ್ಲಸ್ ಅಂಗಲ ಮುದು ತಟ್ಟಿಟ್ಟು ನಂಗೆ ಅಂಗಲ ಪೇರ ಉಲ್ಲ ಚೆಲ್ಲದು ನಂಗೆ ಅಂಗೆ ಚೆಲ್ಲು ಇಂಡಿಗಂತ ಚೆಮ್ಮ ನಂಗಲ ಲೀಡರ್ ಮಾರಿ ಇಂಡಿ ನಂಗಲ ಈ ಇದ್ರು ಉಲ್ಲ ಇಂಡಿ ನಂಗಲ ಮೊಹಮ್ಮದ್ ಕುಂಜತ್ ಬೇಲ್ ಇಂಡಿ ನಂಗಲಟ್ಟು ಇಲ್ಲೇ ಎಲ್ಲ ವಿಷಯದ ಪಲ್ಕವರೆ ಬಾರಿ ಅಗತ್ಯ ಇಟ್ಟಿಗೆ ಚಿನ್ನ ಐಲೂರು ನಲ್ಲೂರು ನೇರು ನುಡಿರೋರು ಆಲಾಯ್ತಿಂತು ನಮಗೆಲ್ಲರಿಗೂ ಒಂದು ಪ್ರೋತ್ಸಾಹ ತಂಡವಲ್ಲ ಆಲಾಯ್ತಿಂತು ಕಾರ್ಪೊರೇಷನ್ ಉಪಮೇಯರ್ ಆಕ್ಟ್ ಇನ್ನಪ್ಪ ₹1 ಅವ್ರ ಆಸೆ ಬೇಕಾದವರು ಭ್ರಷ್ಟಾಚಾರ ಅವರು ಲೀಡರ್ ಆಕ್ಟ್ ಇನ್ನ ಚೆಂದಿಗೆ ತಪ್ಪವಲ್ಲ ಸ್ವಲ್ಪ ಅಲ್ಲಿ ನನ್ನ ಡ್ರೈವರ್ ನಾನು ಬಿಳಿಕೋತೀರಾ ನಾನು ಮಿಸ್ಯೂಸ್ ಹಾಕೋತೀರಾ ಚೆಂದ ಸ್ವಂತ ಅಲ್ಲಿ ಬಸ್ಸಿನ ಪಾಯಿಂಟ್ ಇಂದವ್ರು ಆಲಾಯ್ತಿಂತೆ ಚೆಮ್ಮೆಲ್ಗೆ ಅಲ್ಲಿ നല്ല നല്ല നസീഹത്ത് തന്നിട്ടുണ്ട് ആലായിട്ടിണ്ട് അതിൽ അകന്നൊക്കെ നിങ്ങൾക്ക് പിടിയാവും ಇಂಡಿತರು ₹1 ಹಾಕಾತವ್ರು ರಾಜಕೀಯത്തിൽ ₹1 ಹಾಕಾತವ್ರು ಆಲಾയിട്ടിണ്ട് ಇಂಡಿ ಅಯಲ ಬಗ್ಗೆ ಚೆಮ್ಮೆ ಪ್ರೋಗ್ರಾಮ್ ನಾನು ಇಂಡಿ ಮೂന്നാമത്തെ പ്രോഗ്രാം ആയിട്ടിരിക്കുന്ന അയല ಬಗ್ಗೆ ನಾನು കണ്ടത് ಇಂಡಿ ಪಕ್ಷಾತೀತമായിട്ട് ഒരു ഏതെങ്കിലും ഒരു എന്തോ ആൽമാർ ഒരു ഭിന്നാഭിപ്രായം ഇല്ലാണ്ട് അതിലൊരു ಕಾರ್ಯಕ್ರಮ ചെമ്മ ಮೊದಲಾയിട്ടുണ്ട് ನಾನು ಸುಮಾರು ಮೊದಲ ವಿಷಯത്തിൽ ನಾನು ಪಲ್ಕ ಬರೆದಿರೋ ಇದು ಮೂന്നാമത്തെ ಮೊದಲಾയിട്ടിരിക്കുന്ന ನಾನು അതിലെ ವಿಷಯ ಪಲ್ಕ ಬರೆದು ಅದೆಲ್ಲ ಎಂದಿಗಾയിട്ടിരിക്കുന്ന അതിലിട്ട് ഒരു പിർസെന്റ് ആൽമാറിട്ട് ഒരു നല്ലൊരു ഉടനാട്ടിന്ന സോബലായിട്ടിക്കറി ആൽമാർ ഇത്ര നല്ല നമുക്ക് അയലമുട്ട വന്നിട്ട് ചേരിട്ട് അതിലൊരു ಕಾರ್ಯಕ್ರಮ ആയിട്ട് അതിൽ മറവുമായെങ്കിൽ അതിലൊരു ನೆನಪಾക്കിട്ടുള്ളത് ഉണ്ട് അത് ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ കർത്തവ്യമായിട്ടിരിക്കുന്നുണ്ട് അതിൽ ನೆನಪಾക്കുന്നത് അതിൽ നക്കും ചെമ്മ നസീഹത്ത് ನಾನು ವಕ್ಫರ್ ಚೇರ್ಮನ್ ಆಯಿಟ್ಟಿರ್ಕೊಂಡು ನಕ್ಕೆ നല്ല ನಸೀಹತ್ ನಕ್ಕೆ ತಂದಿಟ್ಟಿಂತು ನೀನು ಆಲ್ಮಾರ ಬಂದಪ್ಪ ಅಂಗಳೆಲ್ಲ ವಿಷಯத்தை ನೀನು ಆಲಿಸಿಟ್ಟು ಅದ್ರ ಪಿನ್ನೆ ಆಯಿಟ್ಟಿಕ್ರೆ ನಿಂಗೆ ಎಂತೆಂಗೋರು ನೀವೆಲ್ಲ ತೀರ್ಮಾನ ಕೊಡ್ಕೊಡು ನಡುவில் ಅದರ ಕಟ್ಟಾಕಿಟ್ಟು ನಿಂಗೆ ತೀರ್ಮಾನಮ್ಮ ಅಲ್ಲ ಹೆಂಗೆ ಬೇರೆ ಚೆಂದ ಕಟ್ತಂಡ ಚೆಮ್ಮ ದೂರத்தில் ಬಂದ ಆಲ್ಮಾರ ಆಯಿಟ್ಟಿಕ್ಕಿರೋದು ಅಂಕನಿಗೆ നല്ല ನಸೀಹತ್ ಚಲೋ ಚೆಂದದು ಅದು ಆಯಿಟ್ಟಿಕ್ರೆ ನಂಗೆ ಇಂಡಿ ತೋಳವರು ಯಶಸ್ವಿ ಆയിട്ട് ಬಂದದ್ದು ಇನ್ನು ಮುನ್ಯಾണ്ട് ನಂಗೆ ಇನ್ನು ಚೆಮ್ಮಲ್ಲಿ ಚೆಂದಾರು നിങ്ങളെ സുന്നി വിഭാഗത്തിൽ താലെ പാടാം ഞാൻ സ്നേഹത്താലെടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും മദ്ഹിൽ കോർത്ത വരികൾ ഹബീബി പാടി പല നാളിലായി മധുരം തരുമോ അരികിൽ ഹബീബി ജീവൻ എന്നിൽ സഫലമായി മോഹവും